ബഹുമാനപ്പെട്ട ഷെയ്ഖുന താജശ്ശേരി ആലിക്കുഞ്ഞു ഉസ്താദ് പാസ് ഉസ്താദും കൂടി ബഹുമാനപ്പെട്ട കുറത്തങ്ങൾ അവർ ആദരിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ഷറഫുൽ ഉലമ അബ്ബാസ് ഉസ്താദ് ജമാഅത്തിന് വേണ്ടി സാലണിയിക്കുന്നു. കേരള മുസ്ലിം ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുള്ള കരമന സാലായി നയിക്കുന്നു. ജമാഅത്ത് പ്രസിഡന്റ് അബ്ദുറഹ്മാൻ സാല നയിക്കുന്നു. എസ് എസ് എഫ് പ്രസിഡന്റ് സിയാദ് സാദി. ബദരിയ ജമാഅത്ത് പള്ളിയുടെ അജയ്യനായ സെക്രട്ടറി ഇസ്മായിൽ മദനി മെമോണ്ട് കൊടുത്ത് ആദരിക്കുന്നു. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ. ഇൻഷാഅല്ലാഹ് സാരവത്തായ നല്ല ഉപദേശം ബഹുമാനപ്പെട്ട സയ്യിദ് ഖുറാത്തങ്ങൾ നമ്മൾക്ക് ദുആവും ഭക്തി നിർബലമായ പല നിലക്ക് സഹകരിച്ചവർ, സഹായിച്ചവർ, പല നിലക്ക് ഏറ്റെടുത്തവരുണ്ട്. ശിരണയ്ക്ക് വേണ്ടി അരി തന്നവർ, അതേപോലെ തന്നെ നല്ല നല്ല സംഖ്യകൾ തന്ന് ഈ സംഗമത്തെ വിജയത്തിലേക്ക് കൊണ്ടുപോകുവാൻ വേണ്ടി നല്ല സംഖ്യകൾ തന്ന ഓരോരുത്തന്മാർ ഇൻഷാഅല്ലാഹ് അവസാനം അവരുടെ പേര് വായിക്കും. സയ്യിദ് ഖുറാ തങ്ങളുടെ മുമ്പിൽ വെച്ചുകൊണ്ട് അതൊന്നും ഞാൻ വായിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. പല നിരക്കുള്ള ഉദ്ദേശങ്ങൾ വെച്ചുകൊണ്ട് പലവരും സംഭാവനകൾ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനിയും സംഭാവന ഏൽപ്പിക്കുന്നവരുണ്ട്. കാരണം ഈ മഹത്തായ പരിപാടിക്ക് സാധുക്കളാകുന്ന ഞങ്ങൾ ഈ പരിപാടി വെച്ചത് തന്നെ വളരെ സാമ്പത്തികമായി പ്രതിസന്ധിയുള്ള സമയത്താണ്. ഇൻഷാഅല്ലാഹ് എല്ലാവരും ഇതുമായി സഹകരിക്കുമെന്ന് ഉദ്ദേശിക്കുന്നു. ഇൻഷാഅല്ലാഹ് ഉപദേശത്തിന് വേണ്ടി ബഹുമാനപ്പെട്ട ഖാദി സയ്യിദ് ഖുറാ തങ്ങളെ ആദരവോടുകൂടെ ക്ഷണിക്കുന്നു. محمد صلى الله عليه وسلم الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل هو الله احد الله الصمد لم يلد ولم يولد ولم يكن له كفوا احد. بسم الله الرحمن الرحيم. قل رب الفلق من شر ما خلق من شر غاسق الى وقب من شر النفاثات في العقد من شر حاسد الى حسد. بسم الله الرحمن الرحيم. قل رب الناس ملك الناس يا حي الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس جددوا إيمانكم ونبروا قلوبكم بقول لا إله إلا الله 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 لا اله الا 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 الله
لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله لا إله إلا الله محمد رسول الله صلى الله عليه وسلم بفضل صلى الله على محمد صلى الله عليه وسلم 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 اللهم صل على محمد يا رب صل عليه وسلم فلاج سيدا رحماني عند حبيبا مصطفى محمد صلى الله عليه وسلم تعالى صلاة عند برشد ما ذكر ما لن يجل رحمانا يا ربي من سيئر كرم رحماني من خبولا كرم رحماني റബ്ബെ ഞങ്ങൾ പാപികളാണ്, ഞങ്ങൾ ദോഷികളാണ്. 24 മണിക്കൂറും ദോഷം ചെയ്തുകൊണ്ടിരിക്കുന്നവരാണ് റബ്ബെ. ഞങ്ങൾക്ക് നീ പോർത്തുമാ ഭാഗ്യത്തരും റഹ്മാനെ. ചെറുതും
വെളുതുമാ എല്ലാ ദോഷങ്ങളും നീ പോർത്തുമോ ഭാഗ്യതമ്മാളെ. റബ്ബെ മുസ്ലിമാ ജനിച്ച് മുസ്ലിമായി തിരുമരിപ്പിക്കണം റഹ്മാണ്. മുസ്ലിമാ ജനിച്ച് കാഫുറാ ഞങ്ങളാരും മരിപ്പിക്കലോ റഹ്മാണ്. റബ്ബെ എല്ലാ വിഷയങ്ങളും എല്ലാ കാണും മല പോലെ വിരുന്ന് മഞ്ഞ് പോലെ നീ ആക്കണം റഹ്മാണ്. റബ്ബെ ഖൈറും ഷറും എല്ലാം നിന്റെ വക്കലാണ്, ഞങ്ങൾക്ക് നീ ഖൈറും വിധിക്കണം റഹ്മാണ്. റബ്ബി എല്ലാം വ്യാക്കും ബദരിയും സ്വാലിഹ്യങ്ങളും ബർക്കത്ത് കൊണ്ട്, പ്രത്യേകിച്ച് അല്ലാഹുവിന്റെ റസൂലിന്റെ ബർക്കത്ത് കൊണ്ട് ഈ മജ്ലിസിന്റെ ബഹുമാനം കൊണ്ട് രാജ്യത്ത് കിടക്കുന്ന എല്ലാ ഔലിയാക്കന്മാരുടെയും സാധാത്തുക്കളും സ്വാലിഹ്യങ്ങളും ബർക്കത്ത് കൊണ്ടും, പ്രത്യേകിച്ച് പള്ളിയുടെ ബർക്കത്ത് കൊണ്ടും, റബ്ബെ ഹൗസുലാന്റെ ബർക്കത്ത് കൊണ്ടും, എൻ്റെ ബാപ്പാൻ്റെ ബർക്കത്ത് കൊണ്ടും, ഞങ്ങളെല്ലാം ഓരോരുത്തരുടെയും ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ഞങ്ങൾ ഇസ്സത്ത് നീക്കാക്കണം റഹ്മാനെ. ഇസ്സത്തോടുകൂടി ജീവിപ്പിക്കണം റഹ്മാനെ. ജീവിപ്പിക്കണം റഹ്മാനെ. റബ്ബെ നീയാണ് രോഗം തരുന്നവൻ, നീയാണ് ശിഫിയാക്കുന്നവൻ. രോഗത്തിൽ വെച്ച് ഏറ്റവും ചെറിയ രോഗമായിരിക്കാൻ ഞങ്ങൾക്കുണ്ട് റബ്ബെ. അതുപോലെ ക്ഷമിക്കാനുള്ള ശ്രമം ഞങ്ങളില്ല റബ്ബെ. ക്ഷമിക്കാനുള്ള ശ്രമം ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. പോരാതോടു ഞങ്ങൾ ദോഷങ്ങൾ നീ പുറത്തു തരണം റഹ്മാനെ. മാനായ റബ്ബെ പെട്ടെന്നുള്ള മരണങ്ങൾ തൊടുക്കാൻ ചുരേക്ഷിക്കണം റഹ്മാനെ. വിജയമായ സ്ഥലത്ത് വെച്ചോ, ട്രെയിൻ വെച്ചോ, ബസ്സിൽ വെച്ചോ, കാറിൽ വെച്ചോ, പ്ലെയിനിൽ വെച്ചോ ഞങ്ങൾ നീ പിടിക്കണം റഹ്മാനെ. ഞങ്ങൾ ഹൽവാൾ വെച്ച് നീ പിടിക്കണം റഹ്മാനെ. മാനായ റബ്ബേ ഞങ്ങൾ ഓരോരുത്തരും ചെയ്ത ദോഷത്തിൻ്റെ കാരണം കൊണ്ട് ഞങ്ങൾ ഓരോരുത്തർ ശരീന അപകടത്തിൽ പോയിട്ട് തുണ്ടം തുണ്ടമായ നിലക്ക് കത്തിക്കരിയുന്ന നിലക്ക് മുന്നൂറ് കൊള്ളു നീയാക്കല്ല റഹ്മാനെ. റബ്ബെ എത്ര ചെറുപ്പക്കാരാണ് റബ്ബെ ആക്സിഡൻ്റായി മരിച്ചു, എല്ലാ അപകടത്തിൽ നിന്നും ഞങ്ങൾ ഓരോരുത്തർ ശരി സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബേ എൻ്റെ മഹലായ പൊന്നൽ കൊണ്ട് മാത്രമാണ് ഞങ്ങൾ വാഹനത്തിൽ ഇരുന്ന് പോകുന്ന റബ്ബേ. ഞങ്ങൾ ഉദ്ദേശ സ്ഥലത്ത് നീ എത്തിച്ചു തരണം റഹ്മാനെ. എത്രയോ ആക്സിഡൻ്റായിട്ടും എല്ലാത്ത നിലയിലും ബോധരഹിതമായി കിടന്നുവരുന്നവരുണ്ട്. ഹബീബിൻ്റെ ബർക്കത്തോളം നീ ബോധം തിരിച്ചു കൊടുക്കണം റഹ്മാനെ. റബ്ബെ കൊല്ലങ്ങളോളം ബോധരഹിതമായി ദുനിയാവിൽ നീ ഉരുട്ടല്ല റഹ്മാനെ. മാനായ റബ്ബേ ഞങ്ങളെ മക്കളെ, ക്യാമന്നാൾ വരുന്ന മക്കളും മക്കളെയും ഈ മജ്ലിസിലെല്ലാം ഓരോരുത്തരും മക്കളെയും സ്വാലിഹായ മക്കളാക്കും റഹ്മാനെ. ഉമ്മാക്കും ബാപ്പാക്കും ഉപകരിക്കുന്ന മക്കളാക്കും റഹ്മാനെ. ഉമ്മാക്കും ബാപ്പാക്കും എതിർ പ്രവർത്തിക്കുന്ന മക്കൾ നീ ആക്കള റഹ്മാനെ. റബ്ബെ ഞങ്ങൾക്കും ഞങ്ങളെ മക്കൾക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും നാഫിയാൽ മേറ്റിത്തരണം റഹ്മാനെ. ഈ ഫുൾ നീ പ്രധാനം ചെയ്യും റഹ്മാനെ. ബഹുമിൽ നീ പ്രധാനം ചെയ്യും റഹ്മാനെ. ഓർമ്മശക്ക് ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ. മാറാവി ഞങ്ങൾക്ക് നീ തരല്ല റഹ്മാനെ. റബ്ബെ കീൻ നീ പ്രധാനം ചെയ്യും റഹ്മാനെ. മാനായ റബ്ബെ ഞങ്ങളെ മക്കളെ ഉഹ്റവിയായ മുത്താലിമീങ്ങളാക്കണം റഹ്മാനെ. ഉഹ്റവിയ ആലിമീങ്ങളാക്കണം റഹ്മാനെ. പേരിന് വേണ്ടിയോ പ്രസ്റ്റിക്ക് വേണ്ടിയോ പെരുമയ്ക്ക് വേണ്ടിയോ ആലിമിയാക്കല്ല റഹ്മാനെ. റബ്ബെ ആലിമീങ്ങൾ പോലും പഴച്ചു കൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്. എല്ലാ സ്വർണ്ണ ആലിമീങ്ങളും നീ സലാമത്താക്കണം റഹ്മാനെ. റബ്ബെ ഞങ്ങളെ ഈമാ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബെ സിഹ്റന്മാരെ സിഹ്റിനു തുണിയും കാത്തുരക്ഷിക്കണം റഹ്മാനെ. ആര് സിഹ്ർ ചെയ്തോ ചെയ്യലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. റബ്ബെ നീയാണ് സിഹ്ർ ബാത്തിലാക്കുന്നു, ഞങ്ങളല്ല. ഞങ്ങൾ ബാത്തിലാക്കിയാൽ ബാത്തിലാകുന്ന കാര്യമല്ല. എൻ്റെ ഖുർആൻ ഷരീഫ് കൊണ്ടോ, ദിക്ർ കൊണ്ടോ, സലാത്ത് കൊണ്ടോ, ദുആ കൊണ്ടോ നീ സിഹ്ർ ബാത്തിലാക്കി തരണം റഹ്മാനെ. എത്രയോ സിഹ്റില്ലായ്മ എന്നവരും രക്ഷപ്പെടുക്കണം റഹ്മാനെ. റബ്ബെ ആര് ചെയ്താലും എങ്ങനെ ചെയ്താലും നീ തന്നെയാണ് ഫലിപ്പിക്കണം റബ്ബെ. ചെയ്യലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. ചെയ്യുന്നവർ നീ പിന്തിരിപ്പിക്കണം റഹ്മാനെ. ചെയ്യാനുള്ളൊരു നിലയും നീ കൊടുക്കല്ല റഹ്മാനെ. മാനായ റബ്ബെ സിഹ്ർ കൊണ്ട് ഞങ്ങളെ കുടുംബം നശിപ്പിക്കല്ലോ റഹ്മാനെ. സിഹ്ർ കൊണ്ട് ഞങ്ങളെ മക്കളെ നശിപ്പിക്കല്ലോ റഹ്മാനെ. സിഹ്ർ കൊണ്ട് ഞങ്ങളെ ദർസ് പള്ളി ദർസ് നശിപ്പിക്കല്ലോ റഹ്മാനെ. സിഹ്ർ കൊണ്ട് റബ്ബെ ഞങ്ങളെ തീഹാൻ നശിപ്പിക്കല്ലോ റഹ്മാനെ. സിഹ്ർ കൊണ്ട് ഞങ്ങളെ റബ്ബെ കോളേജ് നശിപ്പിക്കല്ലോ റഹ്മാനെ. സിഹ്ർ കൊണ്ട് ഞങ്ങളെ വീട് നശിപ്പിക്കല്ലോ റഹ്മാനെ. സിഹ്ർ കൊണ്ട് നീ മാരകമായ ഊന്ന് തന്ന് നശിപ്പിക്കല്ലോ റഹ്മാനെ. സിഹ്ർ കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും ശരീരം അപകടത്തിൽ പെട്ട് കത്തിക്കരി നൽകി നീയാക്കല്ലോ റഹ്മാനെ. മാനായ റബ്ബെ ആര് ചെയ്തോ ചെയ്യലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. റബ്ബെ സിഹ്ർ സംബന്ധമായ വല്ല സംഗതികളും ഞങ്ങൾ ഓരോരുത്തരും വീടുകളിലോ പള്ളികളിലോ പള്ളി ദിവസുകളിലോ കോളേജുകളിലോ തീഹാനുകളിലോ മദർസ ഉണ്ടെങ്കിലും റബ്ബെ ഞങ്ങളെ കണ്ണിൽ നീ കാണിച്ചു തരണം റഹ്മാനെ. നിന്നെ കൊണ്ടല്ലാതെ ഒരാളെ കൊണ്ട് സാധ്യമല്ല റബ്ബെ. ഞങ്ങളെ കണ്ണിൽ നീ കാണിച്ചു തരണം റഹ്മാനെ. എല്ലായെങ്കിലും നീ സിഹ്ർ ബാത്തിലാക്കി തരണം റഹ്മാനെ. സിഹ്റുള്ള കാലത്തോളം ഞങ്ങൾ ഇഞ്ചിഞ്ചായി നശിപ്പിക്കുന്ന നിലയിലേക്ക് ഞങ്ങൾ ആരെയും നീ എത്തിക്കല്ലോ റഹ്മാനെ. റബ്ബെ ഞങ്ങൾ ഈമാ സലാമത്താക്കണം റഹ്മാനെ.
മാനായറമ്പേ എത്രയോ മാരകമായ രോഗങ്ങൾ, പ്രത്യേകിച്ച് ക്യാൻസർ പോലത്തെ രോഗങ്ങൾ പിടിപെട്ട് കളഞ്ഞുള്ള ശിവോൾക്കമ്മഹമാനെ, എയ്ഡ്സ് അഥവാ എച്ച് വൈ രോഗമുള്ളവരുടെ ശിവോൾക്കമ്മഹമാനെ, ഹൃദയ രോഗമുള്ളവരുടെ ശിവോൾക്കമ്മഹമാനെ, ഹാർട്ട് അറ്റാക്ക് ഉള്ളവരുടെ ശിവോൾക്കമ്മഹമാനെ, ഹാർട്ട് വോൾസ് ഉള്ളവരുടെ ശിവോൾക്കമ്മഹമാനെ, ഹാർട്ട് ബ്ലോക്കായവരുടെ ശിവോൾക്കമ്മഹമാനെ, പമ്പേ തലവേദന ഉള്ളവരുടെ ശിവോൾക്കമ്മഹമാനെ, വയറു വേദന ഉള്ളവരുടെ ശിവോൾക്കമ്മഹമാനെ, പമ്പേ ട്യൂമർ ഉള്ളവരുടെ ശിവോൾക്കമ്മഹമാനെ, ബാസുണ്ട് രോഗമുള്ളവരുടെ ശിവോൾക്കമ്മഹമാനെ, ശ്വാസമുട്ടൻ്റെ രോഗമുള്ളവരുടെ ശിവോൾക്കമ്മഹമാനെ, റബ്ബി അവസ്മാരപദാപ്പിൾസ് ഉള്ളവരുടെ ശിവോൾക്കമ്മഹമാനെ, നിത്യമായ ജലദോഷമുള്ളവരുടെ ശിവോൾക്കമ്മഹമാനെ, കണ്ണു ദുരുദുര വെള്ളം ഒലിക്കുന്നവരുടെ ശിവോൾക്കമ്മഹമാനെ, റബ്ബിയെ ശബ്ദത്തിന് താറാറുള്ളവരുടെ ശിവോൾക്കമ്മഹമാനെ, റബ്ബിയെ സംസാരിക്കുന്ന സമയത്ത് ഇടർച്ച ഉള്ളവരുടെ ശിവോൾക്കമ്മഹമാനെ, മാനായ റബ്ബേ രണ്ട് കിഡ്നിയും നഷ്ടപ്പെട്ട് മണിക്കൂർ വെച്ച് ഡയാലിസിസ് ചെയ്യുന്ന എത്ര ചെറുപ്പക്കാരാണ്, എത്ര കുട്ടികളാണ്, എത്ര സ്ത്രീകളാണ്, ഇത്ര വയസ്സുള്ളവരാണ് റബ്ബേ, എന്തൊരു ശിക്ഷയാണ് നീ ശിക്ഷിക്കുന്ന റബ്ബേ, അതിൽ നീ സലാമത്താക്കി കൊടുക്കണം ബ്രഹ്മാനെ, ശിവ കൊടുക്കണം ബ്രഹ്മാനെ, മാനായ റബ്ബേ അറിയാതെ മൂത്രം ഒഴിഞ്ഞു പോകുന്നവരുടെ ശിവ കൊടുക്കണം ബ്രഹ്മാനെ, മൂത്രത്തിൽ കല്ലുള്ളവരുടെ ശിവ കൊടുക്കണം ബ്രഹ്മാനെ, മൂത്രം ഒഴിക്കുന്നതിൽ തടസ്സമുള്ളവരുടെ ശിവ കൊടുക്കണം ബ്രഹ്മാനെ, റബ്ബേ ഉറക്കിൽ മൂത്രം ഒഴിഞ്ഞു പോകുന്നവരുടെ ശിവ കൊടുക്കണം ബ്രഹ്മാനെ, റബ്ബേ ഞങ്ങൾ ഇബാദത്തിന് കൂട്ടം വരുന്ന മൂത്രവാർച്ച ഞങ്ങളുടെ ആരവക്കൾ ഞാക്കല്ല റഹ്മാനെ, എത്രയോ മൂത്രവാർച്ചകളുടെ ചെറുപ്പക്കാരുടെ ശിവ കൊടുക്കണം ബ്രഹ്മാനെ, മാനായ റബ്ബേ പച്ചവാദത്തിൽ കിടന്നുള്ളവരുടെ ശിവ കൊടുക്കണം ബ്രഹ്മാനെ, ശരീരം മുഴുവനും വിറയുള്ളവരുടെ ശിവ കൊടുക്കണം ബ്രഹ്മാനെ, ശരീരം മുഴുവനും ചോർച്ചെല്ലുള്ളവരുടെ ശിവ കൊടുക്കണം ബ്രഹ്മാനെ, മാനായ റബ്ബേ സോറിയസിസിൻ്റെ രോഗമുള്ളവരുടെ ശിവ കൊടുക്കണം ബ്രഹ്മാനെ, മാനായ റബ്ബേ നടുവേദന ഉള്ളവരുടെ ശിവ കൊടുക്കണം ബ്രഹ്മാനെ, കൈകാൽ കടച്ചുള്ളവരുടെ ശിവ കൊടുക്കണം ബ്രഹ്മാനെ, മാനായ റബ്ബേ ശരീരം മുഴുവനും വിറയുള്ളവരുടെ ശിവ കൊടുക്കണം ബ്രഹ്മാനെ, മാനായ റബ്ബേ അവസ്മാരം അഥവാ പിടിച്ചുള്ളവരുടെ ശിവ കൊടുക്കണം ബ്രഹ്മാനെ, റബ്ബേ ഷുഗർ അഥവാ പ്രമേയമുള്ളവരുടെ ശിവ കൊടുക്കണം ബ്രഹ്മാനെ, ഇത്ര ചെറുപ്പക്കാരാണ്, ഇത്ര വയസ്സുള്ളവരാണ്, കൊല്ലങ്ങളോളം ഷുഗർ ബാധിച്ച് ഓരോ അവയവങ്ങളും വെട്ടിമാറ്റി ഒരു കാഴ്ച വസ്തു പോലും ഞങ്ങൾ നീയാക്കല്ല റഹ്മാനെ, റബ്ബേ ഇബാദത്ത് ചെയ്യാൻ പോലും സാധിക്കാത്തതിനും ഞങ്ങൾ ഓരോ അവയവങ്ങളും വെട്ടിമാറ്റി ഒന്നുമില്ലാത്തതിനും ഞങ്ങളെ ശരീരം നീയാക്കല്ല റഹ്മാനെ, റബ്ബേ നീ ശിവ കൊടുക്കണം ബ്രഹ്മാനെ, സലാമത്താക്കണം ബ്രഹ്മാനെ, നീ പുറത്തു മാഫാക്കി തരണം ബ്രഹ്മാനെ, റബ്ബേ ഞങ്ങളെ ഈമാ സലാമത്താക്കണം ബ്രഹ്മാനെ, മാനായ റബ്ബേ ഞങ്ങളെ നാവധിക്കുറി ചെല്ലുന്നാവാക്കണം ബ്രഹ്മാനെ, സലാത്ത് ചെല്ലുന്നാവാക്കണം ബ്രഹ്മാനെ, ഭഗവാൻ ശരീഫ് ഓതുന്നാവാക്കണം ബ്രഹ്മാനെ, റബ്ബേ വേണ്ടാത്ത ഫിത്തന പറയുന്ന തുളഞ്ഞളനാവും നിവലങ്ങളും ബ്രഹ്മാനെ, റബ്ബേ അഹ്റമായ ഭക്ഷണം ഞാൻ ഭക്ഷിപ്പിക്കല ബ്രഹ്മാനെ, ഹലാലായ ഭക്ഷണം ഞാൻ ഭക്ഷിപ്പിക്കണം ബ്രഹ്മാനെ, റബ്ബേ പട്ടിണി കളഞ്ഞ് മരിച്ചാലും വെള്ളം കുടിച്ച് മരിച്ചാലും പൊതുജനങ്ങളെ വെച്ച് കയ്യാട്ടി യാചിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളെയോ ഞങ്ങളുടെ മക്കളെയോ ഞങ്ങളുടെ ഭാര്യമാരെയോ ഞങ്ങളുടെ കുടുംബക്കാരൻ്റെ പിന്നവും മത്തിമാരൊക്കെ യാവന്നാളുകളെയും നീ പെടുത്തല്ല റഹ്മാനെ, റബ്ബേ പട്ടിണി കളഞ്ഞ് മരിച്ചാലും വെള്ളം കുടിച്ച് മരിച്ചാലും പൊതുജനങ്ങളെ വെച്ച് കയ്യാട്ടി യാചിക്കുന്ന കൂട്ടത്തിൽ ഞങ്ങളാരെയും നീ പെടുത്തല്ല റഹ്മാനെ, മാനായ റബ്ബേ ഞങ്ങളെ ഈമാ സലാമത്താക്കണം ബ്രഹ്മാനെ, എൻ്റെ ഹബീബായ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു തങ്ങളുള്ള ഷരീഫിൽ പോയി അസ്സലാമു അലൈക യാ ഹബീബല്ലാ എന്ന് പറയാൻ മജ്ലിസ് ഉള്ളവർക്കും ഇല്ലാത്തവർക്കും മോങ്ങന്മാർക്കും നീ തോഫീക്ക് ഞാൻ ബ്രഹ്മാനെ, പല മറാത്ത് നീ തോഫീക്ക് ഞാൻ ബ്രഹ്മാനെ, ആ റൗള കാണുന്നതിന് മുമ്പ് ഞങ്ങൾ നീ പിടിക്കല്ല ബ്രഹ്മാനെ, അതുപോലെ ബൈത്തുൽ മുഖത്ത് റൗസുല്ലാൻ തളക്കബർ സിയാറത്ത് ചെയ്യാൻ നീ തോഫീക്ക് ഞാൻ ബ്രഹ്മാനെ, നീ എത്തി എൻ്റെ ഹബീബായ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഷഫാഅത്തുൽ സാദുക്കളായി നീപ്പെടുത്തണം റഹ്മാനെ, ഇത് വീട്ടിൽ ഞാൻ വിജയിപ്പിക്കണം റഹ്മാനെ, ഇത് വീട്ടിൽ ഞാൻ പരാജയപ്പെടുത്തുള്ള റഹ്മാനെ, എൻ്റെ ഹബീബായ മുസ്തഫ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി തങ്ങളെ തൊളുക്കൈ കൊണ്ട് ഹൗദൽ കോസ് ഒളിക്കാൻ നീ തൗഫീഖ് ചെയ്യാൻ റഹ്മാനെ, എൻ്റെ ഹബീബായ മുസ്തഫ മുഹമ്മദ് സല്ലം അങ്ങേറ്റം സ്നേഹിക്കുന്ന കൽബ് ഞങ്ങൾക്ക് നീ തരണം റഹ്മാനെ, ഹബീബിനുള്ള സ്നേഹത്തിൻ്റെ കുറവ് ഞങ്ങൾ കൽബിൽ നീ വരുത്തല്ല റഹ്മാനെ, ഹബീബിനുള്ള സ്നേഹം ഞങ്ങൾ കൽബിൽ നീ ഉറപ്പിച്ചു തരണം റഹ്മാനെ, റബ്ബേ ഞങ്ങൾ ഓരോരുത്തരും കണ്ണു ചുമന്നതിന് മുമ്പ് തന്നെ ഹബീബിനെ കാണാൻ, ഹബീബിനെ കാണാൻ നീ തൗഫീഖിയം റഹ്മാനെ, റബ്ബേ ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ, ആണോ ഞാൻ റബ്ബേ തുറിയോ ദ്വാരക്കാൻ ഏൽപ്പിച്ചവരെ നാട് അവരുടെ വീട് അവരുടെ പേരെല്ലാം നിലക്കെ റബ്ബേ അവരെല്ലാം ഹലാല മുറാദും ഹാസൻ
മനസ്സിലാക്കി കൊടുക്കണമാണ്. അവരെല്ലാം വിഷമങ്ങൾ തീർത്തു കൊടുക്കണമാണ്. അവരെല്ലാം ബുദ്ധിമുട്ടുകൾ തീർത്തു കൊടുക്കണമാണ്. അവരെല്ലാം പ്രയാസങ്ങൾ നീ തീർത്തു കൊടുക്കണമാണ്. റബ്ബിയും മജ്ലിസുള്ളവരും ഇല്ലാത്തവരെല്ലാം ലാഹിറും ബാത്തുമായ രോഗം ശുഭമാണ്. എല്ലാവരും ഓർത്തിട്ട് മാരകളും തൊട്ട് ഞങ്ങളും ബന്ധപ്പെട്ട് എല്ലാവരും കാത്തിരക്ഷിക്കണമാണ്. എത്രയോ മായ രോഗങ്ങൾ പിടിവിട്ട് ഹോസ്പിറ്റലും വീട്ടിലും കിടന്നു റബ്ബേ, നീ ശിവ കൊടുക്കണമാണ്. അതിന് സലാമത്താക്കി കൊടുക്കണമാണ്. ആണോ റബ്ബി, നാട്ടിൽ തൊട്ട് കിടക്കുന്ന ഞങ്ങളെ ഓരോരുത്തർ നാട് പേർക്ക് ചെയ്യാൻ ഭയമാണ്, നേമത്ത് ചെയ്യാൻ ഭയമാണ്. റബ്ബേ, കച്ചവടം കൊണ്ട് ജോലി ചെയ്യുന്നവരുണ്ട്, വാഹനം കൊണ്ട് ജോലി ചെയ്യുന്ന പല ബിസിനസ്സും ചെയ്യുന്നവരുണ്ട്, നീ പേർക്ക് ചെയ്യാൻ ഭയമാണ്. റബ്ബേ, നീ റഹ്മത്ത് ചെയ്യാൻ ഭയമാണ്. റബ്ബേ, നീ കൈഫലം പ്രദാനം ചെയ്യാൻ ഭയമാണ്. ആണോ റബ്ബേ, ഞങ്ങളെ മക്കളിൽ പേർക്ക് ചെയ്യാൻ ഭയമാണ്, വീട്ടിൽ പേർക്ക് ചെയ്യാൻ ഭയമാണ്, കച്ചവടത്തിൽ പേർക്ക് ചെയ്യാൻ ഭയമാണ്, റബ്ബേ ബിസിനസ്സിൽ പേർക്ക് ചെയ്യാൻ ഭയമാണ്, എല്ലാ നൽകാര്യങ്ങളും നീ പേർക്ക് ചെയ്യാൻ ഭയമാണ്. റബ്ബേ, ഞാൻ ചെറുപ്പക്കാർ ദീനിൻ്റെ മക്കളാക്കാൻ ഭയമാണ്, ദീൻ എതിരായ ഒരു നില അവരൊക്കെ ഞാക്കളമാണ്, ദീനിലായി ജീവിച്ച് ദീനിലായി മരിക്കാൻ നീ തൗഫീഖ് ചെയ്യാൻ ഭയമാണ്. ആണോ റബ്ബേ, ഞങ്ങൾ ചെയ്ത മുഴുവൻ സദക്കുകളും നീ സ്വീകരിക്കണം ഭയമാണ്, എൻ്റെ അടുക്കൽ വിളിച്ചെറിയുന്ന സദക്ക് ഞാക്കളമാണ്, റബ്ബേ ഇവിടെ ചെയ്ത മുഴുവൻ സദക്കുകളും നീ സ്വീകരിക്കണം ഭയമാണ്. റബ്ബേ, നീയാണ് സ്വീകരിക്കേണ്ടത്, ഞങ്ങളല്ല. ഞങ്ങൾ സ്വീകരിച്ചിട്ട് കാര്യമില്ല റബ്ബേ, അതിൻ്റെ എല്ലാം പ്രതിഫലം ദുനിയാവിലും ആഹ്റത്ത് നീ കൊടുക്കണം ഭയമാണ്. റബ്ബേ, അത് പൊങ്കുരിച്ചവും പൊരിച്ചവും ബഹുമാനം ഞങ്ങൾക്ക് പ്രദാനം ചെയ്യും ഭയമാണ്. അത് ബഹുകൾക്ക് ഇപ്പൊരുത്തിച്ച് നരകം കാണുന്നൊരവസ്ഥ ഞങ്ങൾ ആരെയും നീ എത്തിക്കല്ല റഹ്മാനെ. ആണോ റബ്ബേ, എല്ലാ ഗ്രാമങ്ങളും എല്ലാ മഹല്ലുകളും എല്ലാ പട്ടണങ്ങളും ശാന്തിയും സമാധാനം പ്രദാനം ചെയ്യും റഹ്മാനെ. റബ്ബേ, കാഫിരീങ്ങളെ തഹത്തിലായി മുസ്ലിമീങ്ങൾ നീയാക്കല്ല റഹ്മാനെ, മുസ്ലിമീങ്ങളെ തഹത്തിലായി കാഫിരീങ്ങൾ നീയാക്കണം റഹ്മാനെ. ആണോ റബ്ബേ, ഞങ്ങളെ ശത്രുക്കളെ മുമ്പിൽ ഞങ്ങളെ മുട്ട നീ മടക്കല്ല റഹ്മാനെ, ശത്രുക്കളോട് നേരിടാനുള്ള ഈമാൻ ഞങ്ങൾക്ക് നീ തന്നെ റഹ്മാനെ, എല്ലാ ശത്രു വിഭാഗങ്ങളും നീ പരാജയപ്പെടും ബ്രഹ്മാനെ, അവരെ എല്ലാ നിലക്കും നീ ഫുർഖത്താക്കണം ബ്രഹ്മാനെ, ഒരു നിലക്കും അവരെ യോജിപ്പിലാക്കല്ല ബ്രഹ്മാനെ. ആണായ റബ്ബേ, അഹ്ലു സുന്നത്തുൽ ജമാഅത്തിന് എതിരായ പല ക്ഷുദ്ര ശക്തികളോട് പ്രവർത്തിക്കുന്നുണ്ട് റബ്ബേ, അവരെ എല്ലാ നിലക്കും നീ ഫുർഖത്താക്കണം ബ്രഹ്മാനെ, അവരെ എല്ലാ നിലക്കും നീ പരാജയപ്പെടുത്തണം ബ്രഹ്മാനെ, ഒരു നിലക്കും അവർ അക്കാര്യത്ത് യോജിപ്പിലാക്കല്ല ബ്രഹ്മാനെ. ആണായ റബ്ബേ, എല്ലാ എങ്കിൽ നീ കാണുന്ന ശിക്ഷവർക്ക് നീ നൽകണം ബ്രഹ്മാനെ. അഹ്ലു സുന്നത്തുൽ ജമാഅത്തിന് എതിരായ പല ക്ഷുദ്രശക്തി പല കുതന്ത്രങ്ങൾ ഉപയോഗിക്കുന്നവരുണ്ട് റബ്ബേ, ആ കുതന്ത്രങ്ങളെല്ലാം അവരിലേക്ക് തന്നെ മടക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് പള്ളികളിലും അതുപോലെ തന്നെ എന്താണ് മദ്രസകളും അതുപോലെ തന്നെ കോളേജുകളും അതുപോലെ ദർഗകളും അങ്ങനെ പല അഹ്ലു സുന്നത്തുൽ ജമാഅത്തിൻ്റെ സ്ഥാപനങ്ങളിലേക്കെല്ലാം എന്താണ് ക്ഷുദ്രശക്തികൾ പല കുതന്ത്രങ്ങളും ഉപയോഗിക്കുന്നവരുണ്ട് റബ്ബേ, ആ കുതന്ത്രങ്ങൾ ഏതെല്ലാം എന്തെല്ലാം നല്ല കുതന്ത്രങ്ങളായാലും റബ്ബേ അതെല്ലാം നീ പരാജയപ്പെടുത്തണം റഹ്മാനെ. ആ വിഷയത്തിലെല്ലാം നീ ഫുറുക്കത്താക്കണം റഹ്മാനെ. പ്രത്യേകിച്ച് ഇന്ത്യ ഗവൺമെൻറ് റബ്ബേ ഏക സിവിൽ നീ ദുർബലപ്പെടുത്തണം റഹ്മാനെ. ആ കോഡ് റബ്ബേ നിയമം സൂഹാക്കണം റഹ്മാനെ. അത് ആര് കൊണ്ടുവരുന്നു അവരെ നീ ഫുറുക്കത്താക്കണം റഹ്മാനെ. ആ കാര്യത്തിൽ നീ യോജിപ്പിലാക്കള റഹ്മാനെ. എല്ലാ എങ്കിൽ നീ തന്നെ ഗവർമെൻറ്റ് നിരോധിക്കണം റഹ്മാനെ. ആനായ റബ്ബേ, ഞാൻ നിന്നോട് ഞങ്ങൾ പറയാനല്ലാതെ വേറെ ഒരുവയും ഞങ്ങളിലില്ല റബ്ബേ. എല്ലാം അഭ്യാഗം ബദലീങ്ങളും സ്വാനിഹ്യങ്ങളും ബർക്കത്തുകൊണ്ട് ഹൗസില്ലാം ബർക്കത്തുകൊണ്ട് മജ്ലിസിൻ്റെ ബഹുമാനം കൊണ്ട് റബ്ബേ ഏക സിവിൽ കോഡ് നീ ദുർബലപ്പെടുത്തണം റഹ്മാനെ. ആണായ റബ്ബേ, പ്രത്യേകിച്ച് എൻ്റെ ബാപ്പാൻ്റെ ആ സ്ഥലത്ത് പല കുതന്ത്രങ്ങളും ഉപയോഗിക്കും സ്ഥാപനം പള്ളികൾക്കും അതുപോലെ ദുറകൾക്കും പല കുതന്ത്രവും കേസുകളെല്ലാം കൊടുത്തതുണ്ട് റബ്ബേ, പല കംപ്ലൈൻറ്റും കൊടുത്തിട്ടുണ്ട്, അതെല്ലാം നീ മൻസൂഹാക്കണം റഹ്മാനെ. റബ്ബേ, ശത്രുക്കൾക്ക് ചിരിക്കുന്നവരും നില നീ ആക്കല്ല റഹ്മാനെ. അതെല്ലാം ഞങ്ങൾ എന്ത് കരുതിയോ അത് നീ ഫത്തഹാക്കി തരണം റഹ്മാനെ. എല്ലാ കാര്യങ്ങളും നീ എളുപ്പമാക്കി തരണം റഹ്മാനെ. ഓരോ കാര്യങ്ങൾ സുന്നത്തുൽ ജമാഅത്തിൻ്റെ സ്ഥാപനങ്ങൾ അവിടെ വരാനുണ്ട് റബ്ബേ, അതെല്ലാം നീ എളുപ്പമാക്കി തരണം റഹ്മാനെ. അതിന് സഹായിച്ച മോമിനീങ്ങളും മോമിനാത്തുകളും ഗൾഫിൽ നിന്നും നമ്മളെ നാട്ടിലും സഹായിച്ചവരുണ്ട്, നീ സഹായിച്ചു കൊടുക്കണം റഹ്മാനെ. അതിൻ്റെ എല്ലാം ഫ്രതിഫലം ദുന്യാവിലും ആഹ്റത്ത് നീ കൊടുക്കണം റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. റബ്ബേ, ഷൈത്താൻ്റെ ശർ, ഇബ്ലീസിൻ്റെ ശർ, റുഹാനിൻ്റെ ശർ, പ്രേതത്തിൻ്റെ ശർ, ഇഫ്രീത്തിൻ്റെ ശർ, എത്രയോ പിടിപെട്ടവരുണ്ട്, ആണുണ്ട് പെണ്ണുണ്ട് ചെരിവിലും നിലമ്പർക്കത്തുകൊണ്ടും അള്ളാഹുവിൻ്റെ റസൂലിൻ്റെ
പറക്കത്തു കൊണ്ടും ആ രോഗം ശിവ കൊടുക്കണം ബ്രഹ്മാനെ. അവരുടെ ശരീരത്തിൽ നീ വിദൂരപ്പെടുത്തണം ബ്രഹ്മാനെ. ഈ പറയപ്പെട്ട സംഗതി ഓരോരുത്തരെയും വീട്ടിലുണ്ടെങ്കിൽ വീട്ടിലിനത്തോട്ട് വിദൂരപ്പെടുത്തണം ബ്രഹ്മാനെ. മാനായ റബ്ബെ, എത്രയോ ചെറുപ്പക്കാർ ഭ്രാന്തിൻ്റെ നിലയിലുള്ള ചെറുപ്പക്കാരുണ്ട്. ശിവ കൊടുക്കണം ബ്രഹ്മാനെ. മാനസികമുള്ളവരുടെ ശിവ കൊടുക്കണം ബ്രഹ്മാനെ. ഞലമ്പിൻ്റെ തകരാറുള്ളവരുടെ ശിവ കൊടുക്കണം ബ്രഹ്മാനെ. റബ്ബെ, ഉറക്കില്ലാത്തവർ നീ ഉറക്ക പ്രദാനം ചെയ്തു കൊടുക്കണം ബ്രഹ്മാനെ. എത്രയോ ഉസ്വാസമുള്ളവരുടെ ആശ്രമം നീ വിദൂരപ്പെടുത്തണം ബ്രഹ്മാനെ. റബ്ബെ, എത്രയോ വെള്ളപ്പാണ്ടുള്ള രോഗമുള്ളവരുണ്ട്. ഈസാ നബി അലി ഇസ്ലാമിൻ്റെ വർക്കത്തോളം റസൂലിൻ്റെ വർക്കത്തോളം ആ രോഗം ശിവ കൊടുക്കണം ബ്രഹ്മാനെ. റബ്ബെ, പൊതുജനങ്ങളെ വെച്ച് ഫദീലത്താക്കുന്ന ഒരു രോഗം ഞങ്ങൾക്ക് ആർക്കും നീ തരല്ല റഹ്മാനെ. റബ്ബെ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം ബ്രഹ്മാനെ. റബ്ബെ, ഞങ്ങളെ കുടുംബക്കാർ, ഉസ്താദന്മാർ, സ്നേഹിതന്മാർ, പണ്ഡിതന്മാർ, ആലിമീങ്ങളെല്ലാം മരിച്ചു പോയാരോ കബറിൽ നിന്ന് സന്തോഷത്തിലാക്കണം ബ്രഹ്മാനെ. പ്രത്യേകിച്ച് എൻ്റെ ബാപ്പാൻ്റെയും ഉമ്മാൻ്റെയും അമ്മ ഉസ്താദം പോസ്റ്റ് തങ്ങൾ ഈ കെ ഉസ്താദം കണ്ണീർത്ത് ഉസ്താദം എല്ലാ ഉസ്താദന്മാരും മരിച്ചു പോയി. റബ്ബെ, അവരെല്ലാം കബറിൽ നിന്ന് ദർജ ഏറ്റി കൊടുക്കണം ബ്രഹ്മാനെ. റബ്ബെ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം ബ്രഹ്മാനെ. മാനായ റബ്ബെ, എത്രയോ ചെറുപ്പക്കാർ നമ്മളെ നാട്ടിലും വിദേശ നാടുകളിലും ജോലിയില്ലാതെ കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാർ റബ്ബെ, ഹയറാ ജോലി നീ കൊടുക്കണം ബ്രഹ്മാനെ. ജോലിയുള്ളവരെ സ്ഥലപ്പെടുത്തി കൊടുക്കണം ബ്രഹ്മാനെ. റബ്ബെ, സ്വന്തമായി വീടുണ്ടാക്കാൻ ഉദ്ദേശം പൂർത്തീകരിച്ചു കൊടുക്കണം ബ്രഹ്മാനെ. റബ്ബെ, എത്രയോ പള്ളികളും മദ്രസകളും കെട്ടിടങ്ങളും വീടുകളെല്ലാം കേസിലുണ്ട് കേസ് വിധിയാക്കി കൊടുക്കണം ബ്രഹ്മാനെ. എത്രയോ സ്ഥലങ്ങളും കെട്ടിടങ്ങളും വീടുകളും എല്ലാം വിൽപ്പനക്കുള്ള വിൽപ്പനാക്കി കൊടുക്കണം ബ്രഹ്മാനെ. റബ്ബെ, എത്രയോ പള്ളികളും മദ്രസകളും കെട്ടിടങ്ങളും വീടുകളെല്ലാം പണിതീരാതെ കിടക്കുന്നു റബ്ബെ. അതിൻ്റെ എല്ലാം തലസ്ഥങ്ങൾ നീ പെട്ടെന്ന് പണികൾ പൂർത്തീകരിച്ച് കൊടുക്കണം ബ്രഹ്മാനെ. മാനായ റബ്ബേ, എത്രയോ ചെറുപ്പക്കാർ കേസിലാകപ്പെട്ടു, കേസിൽ നീ സലാമത്താക്കണം ബ്രഹ്മാനെ. മാനായ റബ്ബേ, കള്ളമാറസണം, കൊള്ളക്കാറസണം, കണ്ണമാറസണം, ഞങ്ങളെ വീട് മുതലുകളെയും ഞങ്ങളെ മക്കളെയും കാത്തു രക്ഷിക്കണം ബ്രഹ്മാനെ. റബ്ബേ, പട്ടാപകൽ പോലും കൊള്ളിക്കുന്ന കാലമാണ് റബ്ബെ. എല്ലാ അശറും ഞങ്ങൾ നീ സലാമത്താക്കണം ബ്രഹ്മാനെ. റബ്ബെ, എത്രയോ മുതലുകൾ കളവ് പോയതല്ലതെല്ലാം നീ വെളിവാക്കണം ബ്രഹ്മാനെ. മാനായ റബ്ബെ, നമ്മളെ നാട്ടിലും വിദേശ നാടിലെ എത്രയോ ചെറുപ്പക്കാരും എത്രയോ ഉസ്താദന്മാരും ജയിലാകപ്പെട്ടു പോയിട്ടുണ്ട് റബ്ബേ. ഹബീബിൻ്റെ ബർക്കത്തോടും ബദരീങ്ങളെ ബർക്കത്തോടും അവർ ജയിലിൽ നീ സലാമത്താക്കി കൊടുക്കണം ബ്രഹ്മാനെ. കൊല്ലങ്ങളോളം ജയിലിൽ നീ ഉരുട്ടല്ല റഹ്മാനെ. മാനായ റബ്ബെ, കള്ളുകൊടി സിന ചൂതുകളി പോലത്തെ ഞങ്ങളെ, ഞങ്ങളെ മക്കളെ, ഞങ്ങളെ ഭാര്യമാരും, ഞങ്ങളെ കുടുംബക്കാരെ, നബിൻ്റെ ഉമ്മത്തിമാരെ നീ കാത്തു രക്ഷിക്കണം റഹ്മാനെ. എത്രയോ ചെറുപ്പക്കാർ മധ്യരേഖ പിടിപെട്ട് പോയിട്ടുണ്ട് റബ്ബേ. അവരെ കണ്ണ് ചെമ്മുന്നതിന് മുമ്പ് സലാമത്താക്കണം ബ്രഹ്മാനെ. മാനായ റബ്ബെ, എത്രയോ ചെറുപ്പക്കാർ സഫർ പോകുന്ന സഫർ എളുപ്പമാക്കണം ബ്രഹ്മാനെ. സഫറെല്ലാ ബുദ്ധിമുട്ടുകളെല്ലാം ഞെടുക്കങ്ങളെല്ലാം അപകടത്തിൽ നീ സലാമത്താക്കണം ബ്രഹ്മാനെ. റബ്ബെ, വിസ ഇല്ലാത്തൊരു വിസ കൊടുക്കണം ബ്രഹ്മാനെ. പാസ്പോർട്ടില്ല പാസ്പോർട്ട് കൊടുക്കണം ബ്രഹ്മാനെ. കാം ഇല്ലാത്ത കാം കൊടുക്കണം ബ്രഹ്മാനെ. ലൈസൻസ് ഇല്ലാത്ത ലൈസൻസ് നീ കൊടുക്കണം ബ്രഹ്മാനെ. മാനായ റബ്ബേ, എത്രയോ കിണറുകളും ബോറുകളും കൈക്കിൻ്റെ റഹ്മത്തായ വെള്ളം ഞങ്ങൾക്ക് നീ ഏറ്റി ഏറ്റി തരണം ബ്രഹ്മാനെ. ഞങ്ങൾ നീ കൂടി റഹ്മാനെ. റബ്ബെ, ഞങ്ങൾ ചെയ്ത ദോഷത്തിൻ്റെ കാരണം കൂടെ തുള്ളി വെള്ളം പോലും ഭൂമിൻ്റെ അടിയില്ലാതെ ഒരു നില നീയാക്കല്ല റഹ്മാനെ. റബ്ബെ, ഞങ്ങൾക്ക് നീ പൂർത്തി മാഫാക്കി തരണം റഹ്മാനെ. നിൻ്റെ റഹ്മത്തായ വെള്ളം ഞങ്ങൾ കിണറിലും ബോറിൽ നീ ഏറ്റിയേറ്റി തരണം റഹ്മാനെ. നിൻ്റെ റഹ്മത്തായ മഴ ഞങ്ങൾക്ക് സമയത്ത് തന്നെ നീ തരണം റഹ്മാനെ. സമയത്തെ തൊട്ട് നീ പിന്തിക്കല്ല റഹ്മാനെ. മാനായ റബ്ബെ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബെ, ഉള്ള ആലിമി ങ്ങളെ യോജിപ്പിലാക്കണം ബ്രഹ്മാനെ. യോജിപ്പിൻ്റെ വാതിൽ നീ തുറക്കണം ബ്രഹ്മാനെ. മാനായ റബ്ബെ, ആലിമീങ്ങളെ നീ തന്നെ യോജിപ്പിലാക്കണം ബ്രഹ്മാനെ. എല്ലാ പണ്ഡിതന്മാരെ യോജിപ്പിക്കാനുള്ള പ്രയാസമുള്ള കാര്യമാണ് റബ്ബെ. റഹ്മാനായ റബ്ബെ, ഓസുല്ലാം തല പറക്കത്തുകൊണ്ട് ഉള്ള ആലിമീങ്ങളെ യോജിപ്പിലാക്കണം ബ്രഹ്മാനെ. യോജിപ്പിൻ്റെ വാതിൽ നീ തുറക്കണം ബ്രഹ്മാനെ. അടക്കപ്പെട്ട വാതിൽ നീ ആക്കല്ല റഹ്മാനെ. നിസ്സാര പ്രശ്നം കൊള്ളുന്ന ആലിമീങ്ങൾ നീ ഫിർക്കത്താക്കല്ല റഹ്മാനെ. റബ്ബെ, പണ്ഡിതന്മാരെ പേരും പറഞ്ഞ് എത്രയോ ഗ്രാമങ്ങൾ, എത്രയോ മഹല്ലുകൾ, എത്രയോ ജമാഅത്ത് ഫിർഖത്താൻ യോജിപ്പിലും പ്രാഹത്തിലും സന്തോഷമാക്കണം ബ്രഹ്മാനെ. ഇവിടെയുള്ള ജമാഅത്ത്, തൊട്ട് കിടക്കുന്ന ജമാഅത്ത്, എല്ലാ ജമാഅത്തും യോജിപ്പിലും പ്രാഹത്തിലും സന്തോഷമാക്കണം ബ്രഹ്മാനെ. മാനായ റബ്ബെ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം ബ്രഹ്മാനെ. മാനായ റബ്ബെ, എത്രയോ ജോലിയാർത്ഥം പോയവരുണ്ട്, ഒളിച്ചോടിപ്പോയവരുമുണ്ട്. അവരെ ദുനിയാവിൽ ഹയാത്തുണ്ടെങ്കിൽ ഉമ്മ വാപ്പമാർക്ക് നിയത്തിച്ചു കൊടുക്കണം ബ്രഹ്മാനെ. അതുപോലെ ഭർത്താക്കന്മാരെ ഭാര്യമാരിലേക്ക് നിയത്തിച്ചു കൊടുക്കണം ബ്രഹ്മാനെ. മാനായ റബ്ബെ, കണ്ണുണ്ട് കാഴ്ച ഇല്ലാത്തവർ കാഴ്ച പ്രദാനം ചെയ്തു കൊടുക്കണം ബ്രഹ്മാനെ. ചെവിയുണ്ട് കേൾവി ഇല്ലാത്ത കേൾവി പ്രദാനം ചെയ്തു കൊടുക്കണം ബ്രഹ്മാനെ. നാവുണ്ട് സംസാരിക്കാൻ കൽപ്പില്ലാത്തവർ സംസാരിക്കാൻ കൽപ്പ് കൊടുക്കണം ബ്രഹ്മാനെ. റബ്ബെ, കയ്യാ ശക്തി
ഇല്ലാതെ ഞങ്ങളുടെ കയ്യാൽ ശക്തി നീ കൊടുക്കണം ബ്രഹ്മാനെ. മാനാ റബ്ബേ, ഞങ്ങൾ ഓരോരുത്തരും ജീവിക്കുന്ന കാലത്തോളം ഞങ്ങൾ ആരോഗ്യത്തിന് നീ കോട്ടം വരുത്തല്ല റഹ്മാനെ. മാനാ റബ്ബെ, എത്രയോ കുട്ടികൾ വകുതിരിപ്പില്ലാതെ കുട്ടികളുണ്ട് റബ്ബേ, അവർക്ക് തമ്മീസ് നീ പ്രദാനം ചെയ്തു കൊടുക്കണം ബ്രഹ്മാനെ. മാനാ റബ്ബേ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം ബ്രഹ്മാനെ. മാനാ റബ്ബേ, ഈ ജന്തുക്കളെ സ്വർഗത്തിൽ രക്ഷിക്കണം ബ്രഹ്മാനെ. പ്രത്യേകിച്ച് പാമ്പുകളെ സ്വർഗം, നായകളെ സ്വർഗം, മറ്റുള്ള മൃഗങ്ങളെ സ്വർഗം ഞങ്ങൾ നീ സലാമത്താക്കിത്തരും ബ്രഹ്മാനെ. മാനായ റബ്ബെ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം ബ്രഹ്മാനെ. മാനായ റബ്ബേ, സക്രാത്തിൻ്റെ സമയത്ത് ഇബ്ലീസിൻ്റെ സ്വർഗത്തിൽ രക്ഷിക്കണം ബ്രഹ്മാനെ. സ്വർഗത്തിൻ്റെ ഫോട്ടോ കൊണ്ട് മരിപ്പിക്കണം ബ്രഹ്മാനെ. നരകത്തിൻ്റെ ഫോട്ടോ കൊണ്ട് ഞങ്ങൾ ആരും മരിപ്പിക്കണം ബ്രഹ്മാനെ. മാനായ റബ്ബേ, എത്രയോ പ്രായപൂർത്തിയായ പെൺകുട്ടികളുണ്ട്, ഹയറായ ഭർത്താക്കന്മാർ നീ കൊടുക്കണം ബ്രഹ്മാനെ. ഭർത്താക്കന്മാർ ഹയറായ ഭാര്യമാർ നീ കൊടുക്കണം ബ്രഹ്മാനെ. എത്രയോ തലാക്ക് ചൊല്ലിയ സ്ത്രീകളുമുണ്ട് റബ്ബെ, അവർക്കും ഹയറായ ഭർത്താക്കന്മാർ നീ കൊടുക്കണം ബ്രഹ്മാനെ. റബ്ബെ, 15, 18, 19, 20 വയസ്സുള്ള പെൺകുട്ടികളാണ് ആ മുസ്ലിമീങ്ങളോടെയും നസ്രാണികളോടെയും ജൂതന്മാർ കൂടിയും അന്യരോടെയും പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തൊരു കാലമാണ്, എന്തൊരു മുസീബത്തായ കാലമാണ്. ഈ ചണ്ടിച്ചവറുകളായ കാലത്ത് ഞങ്ങൾ ജനിച്ചു പോയല്ലോ റബ്ബെ. എന്തൊരു കാലമാണ്, സയ്യിദന്മാരുടെ മക്കൾ പോലും പല നിലയിലാണ് റബ്ബെ. എന്തൊരു കാലമാണ് റബ്ബെ. എൻ്റെ ഭയം അവരെ കൽബിൽ നീ കൊടുക്കണം ബ്രഹ്മാനെ. ഞങ്ങൾക്ക് ചെറുപ്പക്കാരുടെ കൽബിൽ, സ്ത്രീകളെ പെൺകുട്ടികളെ കൽബിൽ നീ ഭയം കൊടുക്കണം ബ്രഹ്മാനെ. പേടി കൽബിൽ നീ കൊടുക്കണം ബ്രഹ്മാനെ. മാനാ റബ്ബെ, ഞങ്ങൾ ഓരോരുത്തരും ഇസ്സത്ത് പറച്ച് കളയുന്ന പോലെ നില. ഞങ്ങൾ ആ മക്കളെ വെക്കുന്നു, പെമ്മക്കളെ വെക്കുന്നു, ഭാര്യമാരെ വെക്കുന്നു, കുടുംബക്കാരെ വെക്കുന്നു. നീചമായ ഒരു അവസ്ഥയിലേക്ക് ഞങ്ങൾ ആരെയും നീ എത്തിക്കല്ല റഹ്മാനെ. അന്നല വരികയാണെങ്കിൽ അതിന് മുമ്പ് തന്നെ ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മാനാ റബ്ബെ, അമലത്തോട്ട് ഞങ്ങൾ നീ ബലങ്ങളും റഹ്മാനെ. ഹലാലായ കാര്യം എടുക്കാൻ നീ തോഫിക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങൾ ചെയ്ത മുഴുവൻ അമലുകളും നീ സ്വീകരിക്കണം റഹ്മാനെ. നിന്റെ അടുക്കൽ വിളിച്ചെറിയുന്നവൻ നീ ആക്കല റഹ്മാനെ. മാനായ റബ്ബേ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ ഫിർക്കത്തായി യോജിപ്പിലാക്കണം റഹ്മാനെ. കുടുംബക്കാർ തമ്മിൽ ഫിർക്കത്തായി യോജിപ്പിലാക്കണം റഹ്മാനെ. ജേഷ്ഠന്മാർ തമ്മിൽ ഫിർക്കത്തായി യോജിപ്പിലും പ്രാർത്ഥന സന്തോഷമാക്കണം റഹ്മാനെ. മാനായ റബ്ബേ, നാളെ മഹ്ഷർ ചെന്ന് കഴിഞ്ഞാൽ അറശിൻ്റെ നിലത്തെടുക്കും പറഞ്ഞത് ആ കൂട്ടത്തിൽ സാധുക്കളാൽ നീ പെടുത്തണം ബ്രഹ്മാനെ. മാനായ റബ്ബേ, എത്രയോ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ പലരും പല നിലക്ക് പരീക്ഷകളിൽ നിന്നും പാസ്സാക്കി കൊടുക്കണം ബ്രഹ്മാനെ. നീ ഫൈലാക്കല്ല റഹ്മാനെ. മാനായ റബ്ബേ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. റബ്ബേ, എത്രയോ ചെറുപ്പക്കാർ മക്കളില്ലാതെ കഷ്ടപ്പെടുന്ന ചെറുപ്പക്കാർ റബ്ബേ, അവർ കണ്ണി ചുമന്നതിന് മുമ്പ് തന്നെ ഹൈറായ മക്കളെ നീ കൊടുക്കണം റഹ്മാനെ. റബ്ബേ, മക്കളെ കൊടുത്താൽ പോലെ ദുന്യാവിൽ നിലനിർത്തുകയും ചെയ്യണം റഹ്മാനെ. റബ്ബേ, ആ മക്കളില്ലാത്ത ആ മക്കളെ കൊടുക്കണം റഹ്മാനെ. പെമ്മക്കളിൽ മക്കളെ കൊടുക്കണം ബ്രഹ്മാനെ. മാനായ റബ്ബെ, എത്രയോ സ്ത്രീകൾ പ്രസവിക്കാനായതാണ് റബ്ബെ, അവരുടെ വീട്ടിൽ തന്നെ നീ പ്രസവിച്ചു കൊടുക്കണം ബ്രഹ്മാനെ. ഓപ്പറേഷൻ്റെ വിനിയാക്കല്ല റഹ്മാനെ, സുഖപ്രസവമായി കൊടുക്കണം ബ്രഹ്മാനെ. മാനായ റബ്ബെ, ഞങ്ങൾ ഈമാൻ സലാമത്താക്കണം ബ്രഹ്മാനെ. മാനായ റബ്ബെ, ഞങ്ങൾ ഖബറുൽ അദാബിനെ തൊടുക്കാതെ രക്ഷിക്കണം ബ്രഹ്മാനെ. അവിടെയുള്ള ചോദ്യത്തിന് ഉത്തരം ഞങ്ങൾക്ക് നീ തരണം ബ്രഹ്മാനെ. ഞങ്ങൾ ഖബർ നീ വിശാലമാക്കണം ബ്രഹ്മാനെ. റബ്ബെ, നിൻ്റെ സഹായമല്ലാതെ വേറൊരാളെ സഹായം ഖബറിലില്ല റബ്ബെ. ഞങ്ങൾ നീ അവിടെ ചോദ്യത്തിന് ഉത്തരം നീ പ്രദാനം ചെയ്യും റഹ്മാനെ. ഞങ്ങൾ ഖബർ നീ കുടുസാക്കല്ല റഹ്മാനെ. ഞങ്ങൾ ഖബർ നീ ഞെരിക്കല്ല റഹ്മാനെ. സ്വർഗീയ പുതപ്പ് കൊണ്ട് നീ പുതക്കണം റഹ്മാനെ. നരകത്തിൻ്റെ പുതപ്പ് കൊണ്ട് ഞങ്ങൾ ആരും പുതക്കല്ല റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ കിതാബിന് നീ വലങ്കയിൽ തരണം റഹ്മാനെ. വലങ്കയിൽ നീ തരല്ല റഹ്മാനെ. വല്ലതും എഴുതപ്പെട്ട് നീ വായിച്ചോളാം റഹ്മാനെ. റബ്ബേ, ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. മാനായ റബ്ബേ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹം കൊടുക്കണം റഹ്മാനെ. അന്യവരുള്ള സ്നേഹം നീ കൊടുക്കല്ല റഹ്മാനെ. ഭാര്യ ഭർത്താക്കന്മാർ ജീവിക്കുന്ന കാലത്തോളം റാഹത്തിന് സന്തോഷമാക്കി കൊടുക്കണം റഹ്മാനെ. എത്രയോ ഭർത്താക്കന്മാർ സ്വന്തം ഭാര്യമാരെ തല്ലുന്ന പ്രവണത ആശ്രമം വിദൂരപ്പെടുത്തണം റഹ്മാനെ. മാനായ റബ്ബേ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സ്നേഹം കൊടുക്കണം റഹ്മാനെ. അന്യവരുള്ള സ്നേഹം നീ കൊടുക്കല്ല റഹ്മാനെ. ഞങ്ങൾ ഒന്നുകൊണ്ട് തന്നെ മതിയാക്കണം റഹ്മാനെ. രണ്ടോ മൂന്നോ നാലോ കെട്ട് നിൽക്ക് നീ ആക്കല്ല റഹ്മാനെ. മാനായ റബ്ബേ, അള്ളാഹുവിൻ്റെ വചന വേണ്ടി നിക്കായി ചെയ്തു കൊള്ളാം എന്ന് പറയുന്ന ചെറുപ്പക്കാർ നിങ്ങൾ വാർത്തെടുക്കാം റഹ്മാനെ. പൊന്നു വേണ്ട, പൈസ വേണ്ട, കെട്ടിടം വേണ്ട, സ്ഥലം വേണ്ട, കാറ് വേണ്ട എന്നവരെന്നാകൊണ്ട് പറയിപ്പിക്കണം റഹ്മാനെ. അന്യവർ
പരമാവധി വാങ്ങി പൊരുത്തപ്പെടാത്ത മുതൽ വാങ്ങി തൃപ്തിപ്പെടാത്ത മുതൽ വാങ്ങി ഹറാമായ ഭക്ഷണം ഞങ്ങളെ ഭക്ഷിപ്പിക്കുന്ന റഹ്മാനെ റബ്ബിയെ ഞങ്ങളെ ഈമാൻ സലാമത്താക്കണം റഹ്മാനെ. ആണായ റബ്ബി കണ്ണിൻ്റെ ദോഷം, നാവിൻ്റെ ദോഷം, ചെവിയുടെ ദോഷം, കയ്യാൽ ദോഷം ഞങ്ങൾക്ക് നീ പൂർത്തി മാഫാക്കി റഹ്മാനെ. ആണായ റബ്ബിയെ സ്വന്തം മക്കളുടെ ഭാര്യമാരോട്, സ്വന്തം ഉമ്മാക്കും പാപ്പാക്കും പൊമ്മക്കൾക്കും മക്കൾക്കും സ്വന്തം ഭർത്താവിനെ പോലും സ്നേഹമില്ലാത്ത കാലമാണ് റബ്ബി, തമ്മിൽ സ്നേഹം കൊടുക്കണം റഹ്മാനെ, തമ്മിൽ പിരിച്ചും കൊടുക്കണം റഹ്മാനെ. ആണായ റബ്ബേ സ്വന്തം മക്കളുടെ ഭാര്യമാരോട്, സ്വന്തം ഉമ്മാക്കും പാപ്പാക്കും പോരാ, സ്വർണം കൊടുക്കാത്തതിൻ്റെ പേരിലും കാശ് കൊടുക്കാത്തതിൻ്റെ പേരിലും ജോലി ചെയ്യാത്തതിൻ്റെ പേരിലും മക്കളില്ലാത്തതിൻ്റെ പേരിലും അതുപോലെ രോഗമുള്ളതിൻ്റെ പേരിലും എത്രയോ തലാക്ക് ചെല്ലുന്ന ചെറുപ്പക്കാരുണ്ട്, ചെല്ലിക്കുന്ന രക്ഷിതാക്കളുമുണ്ട്, ചെല്ലിക്കുന്ന ഉമ്മമാരുമുണ്ട്. ചെറുപ്പക്കാരോട് ഞാൻ പ്രത്യേകം പറയുന്നു, അള്ളാഹുവിൻ്റെ ദീൻ നിങ്ങൾ മുറയെ പിടിച്ചുകൊള്ളണം, അഹ്ലു സുന്നത്തുൽ ജമാഅത്ത് നിങ്ങൾ മുറയെ പിടിച്ചുകൊള്ളണം. ഹബീബ് കാണിച്ച വഴി തന്നെ പോകണം, ഹബീബ് കാണിക്കാത്തൊരു വഴിയിലേക്ക് അങ്ങ് പോയാൽ മക്കളെ ശിക്ഷ കഠിനമാണ് കേട്ടോ. വളരെ സൂക്ഷിക്കണം, ഇന്നെല്ലാം ഹോബിയാണ്, ഏത് കാര്യത്തിൽ നിന്നും ഹോബിയാണ്. അള്ളാഹുവിന് ലവലേശം എന്നുള്ളതാണ്, ഒരു അണുമിന് തൂക്കം പോലും ഈമാനില്ലാത്തൊരവസ്ഥയാണ്. ഞാനും നിങ്ങളും സുന്നി എന്ന് പറഞ്ഞതുകൊണ്ട് സുന്നിയാവൂല, ഓർജിൽ സുന്നിയാവണം, അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചു കൊള്ളണം, കൽബും ശരീരം മൊത്തം ശുദ്ധീകരിച്ചു കൊള്ളണം. ആ ശുദ്ധീകരിക്കാനുള്ള മരുന്നാണ് ദിക്റും സലാത്തും ഖുർആൻ ഷരീഫ്. അല്ലാതെ സ്വർണോ കാശോ എല്ലാം ജീവിക്കാനുള്ള കെട്ടിടോ ഇതൊന്നും കൽബോ ശരി ശുദ്ധീകരിക്കാനുള്ളതല്ല കേട്ടോ. അതൊന്നും ഞമ്മക്ക് ജീവിക്കാനുള്ള ഉപാധിയല്ല, അതെല്ലാം ചിലപ്പോൾ പരാജയത്തിൻ്റെ ഉപാധിയാകും. അതുകൊണ്ട് വളരെ ശ്രദ്ധിക്കണം. ഞാൻ നിങ്ങളോട് പ്രത്യേകം പറയുന്നു, അഹ്ലു സുന്നത്തുൽ ജമാഅത്ത് തന്നെ മുറയെ പിടിച്ചു കൊള്ളണം. അതാണ് ഞമ്മളെ ലക്ഷ്യം, അത് തന്നെയാണ് മക്കളെ ഈമാനും, അത് തന്നെയാണ് ഞമ്മൾ എന്താണ് മൂമിൻ എന്ന് പറഞ്ഞാൽ അന്നിലക്കും അത് തന്നെയാണ്. അല്ലാതെ നിങ്ങൾ തീർച്ചയായും ഇബ്ലീസ് കാണിച്ച വഴിയിലേക്ക് അങ്ങ് പോയാൽ നരകം കാണേണ്ടി വരും. സ്വർഗം കാണാൻ കുറേ അധ്വാനിക്കണം, നരകം കാണാൻ ഒരൊറ്റ നിമിഷം മതി കേട്ടോ. അതുകൊണ്ട് ഞാൻ പ്രത്യേകം ചെറുപ്പക്കാരോട് പറയുന്നു, എൻ്റെ ശബ്ദം കേൾക്കുന്ന ഉമ്മമാരോട് പ്രത്യേകം പറയുന്നു, നിങ്ങൾ പ്രത്യേകം ഇന്നെന്താണ് ഇന്ന് എന്താണ് പബ്ലിക് റോഡിൽ വെച്ച് മുഖം മറക്കാതെ അന്യപുരുഷന്മാരെ വെളിവാക്കി നടക്കേണ്ട ഒരു കാലമാണ്. ചെറുപ്പക്കാർ എൻ്റെ ഉമ്മമാരെ വളരെ സൂക്ഷിക്കണം കേട്ടോ. അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിനമാണ്, റബ്ബിൻ്റെ ശിക്ഷ പിടയ മക്കളെ. തീർച്ചയായും ഓരോ സ്ത്രീകൾക്കും കണ്ണിനാണ് ക്യാൻസർ, നാവിനാണ് ക്യാൻസർ, മാറിനാണ് ക്യാൻസർ, പല രോഗത്തിന് വിധേയമാണ് മക്കളെ. ഒരു വാപ്പാക്ക് രണ്ട് മക്കളുണ്ടാവുമ്പോൾ മക്കൾ തെറ്റ് ചെയ്യുമ്പോൾ വാപ്പാക്ക് ശിക്ഷിക്കേണ്ട അധികാരമുണ്ട് കേട്ടോ എന്ന് പറഞ്ഞ പോലെയാണ് നമ്മളെന്താണ് ചെയ്യുന്ന മക്കളെ. ഞാനും നിങ്ങളും തെറ്റ് ചെയ്യുമ്പോൾ അള്ളാഹുവിനെ ശിക്ഷിക്കേണ്ട അധികാരം ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം, ഏതിൻ്റെ പിന്നാലെ നിങ്ങൾ പോകാൻ നിൽക്കരുത്. പ്രത്യേകിച്ച് അഹ്ലു സുന്നത്തുൽ ജമാഅത്താണ് അള്ളാഹുവിൻ്റെ അടുത്ത് ഏറ്റവും സ്വീകാര്യമായ ദീൻ. അല്ലാത്ത എത്രയോ ദീനുകൾ ഇവിടെ ഉണ്ട്, സലഫി ദീനുണ്ട്, അതുപോലെ മുജാഹിദ് ദീനുണ്ട്, അതുപോലെ തബ്ലീഗ് ദീനുണ്ട്, അതിനോടനുബന്ധിച്ച പല ദീനുകൾ ഇവിടെ ഉണ്ട് കേട്ടോ. അതിലൊന്നും മക്കളെ അതെല്ലാം ഇബ്ലീസിൻ്റെ ദീനാണ്. അതിലേക്കെല്ലാം നിങ്ങൾ ചെറുപ്പക്കാരങ്ങ് പോയാൽ തീർച്ചയായും നരകം കാണേണ്ടി വരും കേട്ടോ. സ്വർഗം കാണാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയുന്നു, നിങ്ങൾ നിന്നെന്താണ് വാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ഹിദ്മത്തിന് വേണ്ടി നിക്കാഹ് ചെയ്യുന്ന ഒരവസ്ഥ മക്കളെ, എന്താണ് പ്രത്യേകം ഉമ്മാക്കും പാപ്പാക്കും എന്താണ് മുതലുണ്ടെങ്കിൽ അത് വെച്ച് നിങ്ങൾ വേലക്കാരെ വെച്ച് നിൽക്ക് ശുശ്രൂഷിക്കാമെന്നല്ലാതെ വേറെ സ്വന്തം മക്കളും എന്താണ് മകനെ കൊണ്ട് നിക്കാഹ് ചെയ്യിപ്പിച്ച് അങ്ങനെ മെരിമകൾ വന്നു എന്താണ് ജോലി ചെയ്യാത്തതിൻ്റെ പേരിൽ, എല്ലാ മക്കളെ സ്വർണം കൊടുക്കാത്തതിൻ്റെ പേരിൽ, അതെല്ലാം കാശ് കൊടുക്കാത്തതിൻ്റെ പേരിൽ എത്രയോ ഉമ്മമാർ തലാക്ക് ചൊല്ലിക്കുന്ന ഉമ്മമാരുണ്ട്. തീർച്ചയായും മക്കളെ അള്ളാഹുവിൻ്റെ ശിക്ഷ കഠിനമാണ്. കണ്ണിൻ്റെ ഒരു ഉമ്മാനുള്ള ശിക്ഷിക്കപ്പെട്ടത് എന്താണിതുപോലെ എന്താണ് മകനെ കൊണ്ട് എന്താണ് എന്താണ് ബാപ്പാക്കും ഉമ്മാക്കും വേണ്ടി ഹിദ്മത്തിന് വേണ്ടി എന്താണ് മകനെ കൊണ്ട് നിക്കാഹ് ചെയ്യിപ്പിച്ചതാ. മകൻ എന്താണ് മെരിമകൾ വന്നപ്പോൾ മക്കളെ ജോലി ചെയ്യാത്തതിൻ്റെ പേരിൽ
അതുപോലെ തന്നെ സ്വർണം കൊടുക്കാത്തതിൻ്റെ പേരിൽ എല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കി, അങ്ങേയറ്റം എല്ലാ നിലക്കും പല നിലക്കും വിഷമങ്ങൾ ഉണ്ടാക്കി, പല പ്രശ്നങ്ങൾ ഉണ്ടാക്കി, അവസാനം മക്കളെയെല്ലാം ഫിർക്കത്താക്കി, അവസാനം മകനെ കൊണ്ട് തലാഖ് അങ്ങ് ചൊല്ലിച്ചു. മക്കളെ ഒരേ ആഴ്ച കഴിയുമ്പോൾ ആ ഉമ്മാനെ മക്കളെ രോഗം കൊണ്ട് അള്ളാഹു കെളുത്തി കളഞ്ഞു കേട്ടോ. വളരെ സൂക്ഷിക്കണം, അള്ളാഹുവിൻ്റെ ദീനോട് കളിക്കരുത്. വളരെ പ്രയാസമാണ് മക്കളെ. മാത്രമല്ല മക്കളില്ലാത്തതിൻ്റെ പേരും തലാക്ക് ചെല്ലുന്നവർ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. ഇപ്പോൾ തന്നെ പല ഉസ്താദന്മാരും മക്കളില്ലാത്തതിൻ്റെ പേരിൽ തലാക്ക് ചെല്ലുകയാ. ഉസ്താദും എന്താണ്? അന്നിലക്കാണ്. മക്കൾ പറഞ്ഞതുകൊണ്ട് ഉസ്താദാവൂല, ബിരുദം കയ്യിലുള്ളതുകൊണ്ട് ഉസ്താദാവൂല. മക്കളെ പണ്ഡിതനായതുകൊണ്ട് ഇൽമുണ്ടായിക്കൊള്ളുന്നില്ല, ഇൽമുള്ളതുകൊണ്ട് പണ്ഡിതനായിക്കൊള്ളുന്നില്ല, ഈമാനുണ്ടായിക്കൊള്ളുന്നില്ല. അതാവൂല സൈദി ഉസ്താദ് 5 വർഷം കഴിഞ്ഞപ്പോൾ മക്കളില്ലാത്ത വേണ്ട തലാക്കങ്ങൾ ചൊല്ലി. മക്കളെ റബ്ബിൻ്റെ അടുത്ത് പറയേണ്ട കാര്യമാണ് കേട്ടോ. ആരാണ് മക്കളെ തരുന്നത്? മക്കളെ എൻ്റെയോ നിങ്ങളെ ആരോഗ്യം കൊണ്ടാകുന്നതല്ല, ആരോഗ്യം കൊണ്ടാണ് മക്കളുണ്ടാകുന്നത് എങ്കിൽ ഇവിടെ ഒറ്റ ചെറുപ്പക്കാരും മക്കളില്ല എന്ന് പറയേണ്ടതില്ല. പക്ഷേ ആർക്ക് കൊടുക്കണം ആർക്ക് കൊടുക്കണ്ട എന്ന റബ്ബിൻ്റെ തീരുമാനമാണ്, അത് ഭാര്യൻ്റെയോ ഭർത്താവിൻ്റെയോ തീരുമാനമല്ല. ആണെങ്കിൽ തന്നെ അത് നടക്കുകയുമില്ല. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ മക്കൾ രോഗമില്ലതിൻ്റെ പേരും തലാക്ക്. ഇന്നെല്ലാം തലാക്ക് പോലീസ് സ്റ്റേഷനിലാണ്. മക്കളെ സൂക്ഷിക്കണം. അതുപോലെ തന്നെ പാർട്ടി ഓഫീസിൽ അല്ലെങ്കിൽ ജമാഅത്ത് ഓഫീസിൽ തലാക്ക് നടക്കുകയാണ്. അവിടെയാണ് മക്കളെ നിങ്ങളെല്ലാം ഈമാൻ വളരെ സൂക്ഷിക്കണം. ചെറുപ്പക്കാരെ, അള്ളാഹുവിൻ്റെ ദീനോട് കളിക്കരുത് കേട്ടോ. തഴിച്ചവനെ വിട്ടിട്ടില്ല, വിടുകയുമില്ല, സംശയിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാൻ പ്രത്യേകങ്ങളോട് ചെറുപ്പക്കാരോട് പറയുന്നു, ദീനിൽ ഹോബിയില്ല, ദീനിൽ രസമില്ല. ഇപ്പോൾ തന്നെ പല വാട്ടർ സപ്ലൈയിലും അതുപോലെ തന്നെ ഇൻ്റർനെറ്റിലും അതുപോലെ തന്നെ മക്കളെ മൊബൈലും എല്ലാം ഇന്ന് രസിക്കുകയാണ്. പറയാത്ത കാര്യം പറഞ്ഞ് വിട്ട് ഫിത്തന പറയുന്ന ഒരു കാലമാണ്. ഇന്ന് ഈമാൻ്റെ കൊടുങ്കാറ്റ് പോയത് കാലമാണ്. ഇന്ന് ഫിത്തനൻ്റെ കൊടുങ്കാറ്റ് ഇറങ്ങിയ കാലവുമാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം കേട്ടോ. അള്ളാഹു നാളെ മക്കളെ ഒരു അണുമണി തൂക്കം പോലും കുറഞ്ഞു പോവുകയില്ല. ഒരു അണുമണി തൂക്കം ദീൻ എതിരാണെങ്കിൽ തീർച്ചയായും നരകം കാണേണ്ടി വരും. സംശയത്തിൻ്റെ വഴി ആർക്കും വേണ്ടതില്ല. വളരെ മുമ്പുള്ള കാലം ദീനുണ്ട്, ബിരുദമില്ല. ഇപ്പോൾ ബിരുദമുണ്ട്, ദീനില്ല. എത്ര വ്യത്യാസമാണ് കേട്ടോ. അതുകൊണ്ട് ഞാൻ പ്രത്യേകങ്ങളോട് പറയുന്നു, അള്ളാഹുവിൻ്റെ ദീനോട് കളിക്കരുത്. അഹ്ലു സുന്നത്തുൽ ജമാഅത്തിനെ മുറയെ പിടിച്ചു കൊള്ളണം മക്കളെ. അതുകൊണ്ട് തന്നെ എന്താണ് മക്കളെ പ്രത്യേകം നിങ്ങളോട് ഞാൻ പറയുന്നു, അള്ളാഹുവിൻ്റെ ദീൻ മാത്രമല്ല ഓരോരുത്തരുടെയും കൽബ് ശുദ്ധീകരിച്ചു കൊള്ളണം. ഫിത്നയും ഫസാദും ഹസദും കിബറും കൽബിലാണെങ്കിൽ അവനും നരകത്തിലാണ്. മക്കളെ, സുന്നി എന്ന് പറഞ്ഞോളൂ, സുന്നിയാവൂല. ഞാനും നിങ്ങളും എന്താണ് അപ്പോൾ ദിക്കറും സലാത്തും ഖുർആൻ ഷരീഫ് എല്ലാം ഓതി അപ്പുറം പോയി ഫിത്ന പറഞ്ഞുണ്ടാക്കിയാൽ താങ്കളും ശിക്ഷക്കർഹതനാണ്, നരകം കാണേണ്ടി വരും കേട്ടോ. അതാണ് ഇബ്ലീസിന് പറ്റിയ അപകടം. ഫിത്ന പറഞ്ഞ മക്കളെ ബഹുമാനക്കേടുണ്ടാക്കിയതാണ്. ആലോചിക്കണം. ഇപ്പോൾ തന്നെ നിങ്ങൾ പലതും ഹറാം ഹലാലാവുന്ന കാലമാണ്. ഇന്ന് ഹറാം ഹലാലാണ്. ഇന്നെല്ലാം നിങ്ങൾക്കൊരു രസമാണെങ്കിൽ അള്ളാഹുവിൻ്റെ അടുത്ത് ശിക്ഷ കഠിനമാണ് കേട്ടോ. ഇന്ന് ജനിക്കുന്ന മക്കൾ പോലും ഡ്യൂപ്ലിക്കേറ്റാണെന്ന് പറയേണ്ടി വരും. കാരണം ഇന്ന് ഹോസ്റ്റൽ പഠിക്കുന്ന പെൺകുട്ടിയും ഹോസ്റ്റൽ പഠിക്കുന്ന ആൺകുട്ടിയും നിങ്ങൾ നിക്കാഹ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിക്കണം കേട്ടോ. അതുപോലെ നിങ്ങൾ നിക്കാഹിൻ്റെ പേരും പറഞ്ഞ് എന്താണ് മക്കളെ ഒരു ദിവസം മുമ്പ് മൊത്തം മൂലാം ചെയ്തിച്ച് പേരിന് എന്താണ് ഒരു തലയിൽ ഒരു നെറ്റുമുൾട്ട്. മക്കളെ, ഉമ്മാമാരെ, നിങ്ങളെന്താണ് മുഴുവൻ ചെറുപ്പക്കാരുടെ മുമ്പിൽ വീഡിയോ വിളിച്ച് അല്ലെങ്കിൽ മൊബൈൽ വിളിച്ച് അല്ലെങ്കിൽ ഇൻ്റർനെറ്റിൽ വിളിച്ച് എല്ലാം ഇന്ന് രസിക്കുന്ന കാലമാണ്. തനിച്ച ഹറാമാണ് കേട്ടോ, ചെയ്തു പോകരുത്. മാത്രമല്ല 1 മണിക്കൂർ മുമ്പ് എൻ്റെ ബുർദ മജ്ലിസ്, മക്കളെ, ബൂസിരി ഇമാമിൻ്റെ ഒരു നോട്ടൊന്നും നിങ്ങൾക്കുണ്ടാവില്ല. ഓരാ ബദർ മൗലൂദും
ആരും കഴിച്ചു കൊണ്ട് കിടക്കാരുമില്ല കേട്ടോ. നിങ്ങളുടെ ഹറാമിയത്തി ചെയ്തും ചെയ്തി ഇവരിൽ നിങ്ങൾക്ക് സഹായിക്കോ എന്നുണ്ടോ തോന്നുന്നുണ്ടോ? ഇല്ല കേട്ടോ. തുടർച്ചാൻ ജനിക്കുന്ന മക്കൾ മാരകമായ രോഗത്തിൻ്റെ പിടിയിലാണ്. ഓരോ മക്കളും വരുന്നത് രോഗത്തിൻ്റെ മക്കളെ കണ്ണിന് കാഴ്ചയില്ലാതെ വരികയാണ്. കാരണമെന്താ? നിങ്ങൾ ഉറങ്ങാൻ നേരത്തോ ഒരു രണ്ടോ മൂന്നോ മണിക്കൂർ മുമ്പ് അറാ തുറന്നു ടി വി, അതിലുള്ള മുഴുവനും ഹറാമിയത്ത് കണ്ട് നിങ്ങൾ ഭാര്യയുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ ജനിക്കുന്ന നുതുഫത്ത് മക്കളെ കണ്ണിൻ്റെ കാഴ്ചയില്ലാതെ വരികയാണ്. നടുവിൻ്റെ മുന്നായ ബലമില്ലാതെ വരികയാണ്. ഹറാമിയത്തിന് പിന്തിരിഞ്ഞു കൊള്ളണം മക്കളെ. ജനിക്കുന്ന മക്കൾ പോലും ഡ്യൂപ്ലിക്കേറ്റായി വരികയാണ്. കണ്ടില്ലേ ഒരു മകനെ ശിക്ഷിക്കപ്പെട്ടത്? പിഞ്ചു കുട്ടിയാണ്, ഉമ്മാൻ്റെ വയറ്റിൽ 9 മാസം 9 ദിവസം കിടന്ന കുട്ടിയാണ്, ആൺകുട്ടിയാണ്. സൂക്ഷിക്കണം ചെറുപ്പക്കാർ, എൻ്റെ ശബ്ദിക്കുന്ന ഉമ്മമാരെ, നിങ്ങൾ ഇന്ന് പബ്ലിക് എന്താണ് ഇറങ്ങിയ കാലമാണ്. അതുകൊണ്ട് ദുനിയാ മുഴുവനും ഫസാദാണ് ഉമ്മ. നിങ്ങളിപ്പം എന്താണ് എൻ്റെ മക്കളെ ഇബ്രാഹിം ഫാത്തിമായത് കൊണ്ടോ? മക്കളെ ഇവിടെ ഒന്ന് രക്ഷപ്പെടൂല കേട്ടോ. നിങ്ങൾ ഇവിടെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് കാര്യത്തിയായത് കൊണ്ടോ, MLA കാര്യത്തിയായത് കൊണ്ടോ, അല്ല ഇവിടുത്തെ മഹിളാ സമാജത്തിൻ്റെ പ്രസിഡന്റ് കാര്യത്തിയായത് കൊണ്ടോ, ഒന്നും കബർ രക്ഷപ്പെടൂല കേട്ടോ. രക്ഷപ്പെട്ട ചരിത്രമില്ല. അങ്ങനെയാണെങ്കിൽ ഇവിടെ എല്ലാം തോന്നിയാസം കഴിച്ച് പള്ളി വേണ്ടതില്ല, ഇവിടെ മദ്രസ വേണ്ടതില്ല, ഒന്നും വേണ്ടതില്ല. നമുക്ക് ആ കുശി പോലെ നടക്കാൻ പക്ഷേ ഇല്ല കേട്ടോ. ആയിരിക്കും ഇവിടെ ഒരു കുശിയും ഇല്ല. മാത്രമല്ല മക്കളെ, ഞാനും നിങ്ങളും അള്ളാഹു തന്നെ ഇന്ന് പല വിഭവങ്ങൾ, ഓരോ ഭക്ഷണത്തിനും ഓരോ റിസ്ക്കിനും ഓരോ പേരുകളാണ്. എന്തെല്ലാം പേരുകളുടെ റിസ്ക്കുകളാണ് ഇവിടെയുള്ളത്, അതെല്ലാം ഞാൻ നിങ്ങൾ ഭക്ഷിച്ച് നല്ല ശരീരപുഷ്ടിയോടുകൂടി പോകുന്നത് ഉറുമ്പിൻ്റെ മാളത്തിലേക്കാണ്, പാമ്പിൻ്റെ മാളത്തിലേക്കാണ് മക്കളെ, തേളിൻ്റെ മാളത്തിലേക്കാണ് കേട്ടോ. അവിടെ ഒന്ന് രക്ഷപ്പെടേണ്ടതുണ്ട്. അവിടെ ഒന്ന് രക്ഷപ്പെടണം ദുനിയാവിൽ തന്നെ. എന്താണ് മക്കളെ, ഞാനും എൻ്റെ നിങ്ങളും ശരീരത്തിൽ കൃഷി ചെയ്യണം. ഞാനും എത്രയോ ചെറുപ്പക്കാർ സഫർ പോകുന്നു ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി. എന്നാൽ ആരും എന്താണ് അമിൽ ചെയ്യാൻ ആരും ഗൾഫിലേക്ക് പോകുന്നില്ല. ഒരു നേരത്തെ റിസ്ക്കിന് വേണ്ടിയാണ് നേരിയ മറിച്ച് മക്കളെ ദീർഘമായ ഒരു സ്ഥലത്തേക്ക് പോകാനുണ്ട്. ആ സ്ഥലത്തേക്ക് ഞാൻ നിങ്ങൾ കൃഷി ചെയ്യണം, നിസ്കരിച്ചു കൊള്ളണം, നോമ്പ് പിടിച്ചു കൊള്ളണം, ദിക്റ് ചൊല്ലിക്കൊള്ളണം, സദഖ ചെയ്തു കൊള്ളണം, ഹജ്ജ് ചെയ്തു കൊള്ളണം, ബഹുമാനിക്കുന്നത് ബഹുമാനിച്ചു കൊള്ളണം, ബഹുമാനിക്കപ്പെടേണ്ട വസ്തുവിനെ ബഹുമാനിച്ചു കൊള്ളണം. അല്ലെങ്കിൽ കാര്യം അപകടമാണ്. ഈ ശരീരം എന്താണ്, ആർക്കുള്ളതാണ്? നല്ല പാമ്പാണ് സൈന്യത്തിൻ്റെ എത്രയോ പാമ്പിൻ്റെ സൈന്യം അവിടെ കാക്കുകയാണ്. എപ്പോഴാണ് കൂറത്തത്വങ്ങൾ വരിക? എപ്പോഴാണ് ഇവിടുത്തെ കത്തീബ് വരിക? എപ്പോഴാണ് ആയിഷ വരിക? എപ്പോഴാണ് മക്കളെ പഞ്ചായത്ത് കാര്യത്തി വരിക? എല്ലാം കാക്കുകയാണ് കേട്ടോ. ഈ ശരീരം അവർക്കാണ്. അവരിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ ഈ ദുനിയാവിൽ അള്ളാഹു കാണിച്ചവൈ, ഹബീബ് കാണിച്ചവൈ, ഹബീബ് അള്ളാഹുവിൻ്റെ റസൂൽ അങ്ങേയറ്റം സ്നേഹിച്ച്, അതുപോലെ തന്നെ അമ്മേനെ കുടുംബക്കാരെയും സ്നേഹിച്ച്, അതുപോലെ ആലിമീങ്ങളെയും സ്നേഹിച്ച്, അതുപോലെ പണ്ഡിതന്മാരെയും സ്നേഹിച്ച്, അതുപോലെ ഉമ്മവാപ്പാമാരെയും ബഹുമാനിച്ച്, അതുപോലെ ഉസ്താദന്മാരെയും ബഹുമാനിച്ച്, എങ്കിൽ മാത്രമേ ഒന്ന് രക്ഷപ്പെടും കേട്ടോ. എല്ലാം രക്ഷപ്പെടാൻ പ്രയാസമാണ്. അതുകൊണ്ട് ഞാൻ പ്രത്യേകം പറയുന്നു, മക്കളെ തങ്ങളങ്ങോട്ട് പ്രവേശിച്ചു കഴിഞ്ഞാൽ തങ്ങളെ പേരെന്താണെന്ന് ചോദിക്കൂല, തങ്ങളെ നാട് എവിടാണെന്ന് ചോദിക്കൂല, തങ്ങൾ ഏതെല്ലാം രാജ്യത്തിൻ്റെ കാതിയാണെന്ന് ചോദിക്കപ്പെടൂല, തങ്ങൾക്ക് എന്താണ് ബിരുദമുണ്ടോ എന്ന് ചോദിക്കപ്പെടൂല, തങ്ങൾ SKS കാരനാണെന്നോ SSF കാരനാണെന്നോ അല്ല AP കാരനാണോ EK കാരനാണോ അല്ല തങ്ങൾ എന്താണ് കോൺഗ്രസ്സുകാരനാണോ ലീഗുകാരനാണെന്നോ ഒന്നും ചോദിക്കപ്പെടൂല കേട്ടോ. അതെല്ലാം ദുനിയാവിലാണ്, അതെല്ലാം ദുനിയാവിൻ്റെ കാര്യമാണ്. ആഹ്റത്തിൻ്റെ കാര്യം അതല്ല കേട്ടോ, ഖബറിൻ്റെ കാര്യം അതല്ല. ഞാനും നിങ്ങളും പോകുമ്പോൾ സീറോ ആവരുത്, സീറോ ആവരുത് മക്കളെ. അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ച് കൽബിൽ
கல்வியை சுத்திகரித்து அந்நிலக்கு இபாதத்தை செய்து அந்நிலக்கு தக்கவா செய்து எங்கில் அவ்வளவு நிரசப்படும் ஆ சைன்யத்தும் நிரசப்படும் எல்லா அவருக்குள்ளதான சரீரங்கள்ட்டோ ரப்பே ஞங்களை நீ ரஷப்படுத்தி தரணும் ரஹ்மானே சலாமத்தாக்கி தரணும் ரஹ்மானே இப்போ தன்னை பல தெரிக்கத்து வந்திறங்கிய காலமான மக்களே என்றான் ஆலுவா தெரிக்கத்து கோழிக்கோடு தெரிக்கிறது மேங்களூர் தெரிக்கத்து ஏன் தோக்கா தெரிக்கத்துலாம் தெரிக்கிறது விட வரும் அதிண்ட பின்னால் நீங்கள் போகிறது தொடர்ச்சியாயும் அவரேதான நிரகம் காணேண்டது நீங்களும் நிரகம் காணாமல் போகிறது அவனோட வாழ சூட்சிக்கணும் அவனை ஞாபகம் பிரத்யேகங்களோடு பரையணும் அல்லாஹுண்ட தீ நீங்கள முறையை பிடிச்சு கொள்ளணும் அயில் சுண்ணத்தில் ஜமாத்து தன்னு முறையை பிடிச்சு கொள்ளணும் எல்லா செலஃபியோ எல்லா மட்டிலிருந்தாலும் முஜாஹிதோ எல்லா தபிலியோ எங்கிலும் போயிட்டு காரியமில்லவட்டோ இப்போ தன்னை சுண்ணினை தன்னையானோ சிக்ஷிக்கணும் சுண்ணி எல்லாத்தினும் சிக்ஷிக்கும் என்னோரப்பான கண்டிலே ஒரு உஸ்தாதினை சிக்ஷிக்கப்பட்டது உஸ்தாது சுண்ணியான சுண்ணி எல்லாத்து கொண்டல்ல உஸ்தாது சுண்ணி தன்னையான மக்களே ஆலோசிக்கலங்கள்ட்டோ எந்த உஸ்தாது செய்த தெட்டிப்பித்தனை பரஞ்சதான ഉസ്താദന്മാരെയും അതുപോലെ തന്നെ പണ്ഡിതന്മാരെല്ലാം ചീത്ത പറഞ്ഞു നടന്നതാണ് ഗുരുപ്പ് തിരിച്ച് പറഞ്ഞാനും പറഞ്ഞതാണ് നാവ് കൊണ്ടാണ് പറഞ്ഞത് അതുകൊണ്ട് തന്നെ ഉസ്താൻ ഡബിൾ ക്യാൻസർ നാവിനും തൊണ്ടയിലും ക്യാൻസർ പുഷ്ടിക്കരയാണ് വേദന കൊണ്ടുപോളുകയാണ് മക്കളെ തെറ്റ് ചെയ്യുമ്പോൾ ആലോചിക്കണം കേട്ടോ ആ ഉസ്താദും മരിച്ചുപോയി ദുന്യാവിൽ ശിക്ഷിച്ചുവിനെ കമനുള്ള എനിക്കറിയില്ല റബ്ബേ നീ പുറത്തു കൊടുക്കണം ബ്രഹ്മാനെ മാവർക്കണം ഉമ്മമാരെ അവരുടെ പുറകെ സൂക്ഷിക്കണം കേട്ടോ അവരുടെ ഉമ്മമാരെ നിങ്ങൾ ധരിക്കുന്ന പാഴ്സലത്തിൻ്റെ ശബ്ദം പോലും അന്യപുരുഷന്മാരെ ഒളിവാക്കി പോവാൻ അന്യപുരുഷന്മാരെ ആ ശബ്ദം ഒളിവാക്കി പോകരുത് കേട്ടോ അതുപോലെ നിങ്ങൾ സംസാരിക്കുന്ന സമയത്ത് അന്യപുരുഷന്മാർ ശ്രദ്ധിക്കണം വളരെ അന്യപുരുഷന്മാരെ പോലും നിങ്ങൾ ശബ്ദം എന്താണ് നിങ്ങൾ പുറപ്പെടിച്ചു പോകരുത് അതുപോലെ തന്നെ എൻ്റെ മക്കളെ ആ മുസ്ലിം സ്ത്രീകളെ മുമ്പിൽ പോലും നിങ്ങളിന്നും അറിഞ്ഞിരിക്കേണ്ടവരാണ് എത്ര ഉമ്മമാരുണ്ട് ആ മുസ്ലിം സ്ത്രീകളുടെ മുമ്പിൽ മറിഞ്ഞിരിക്കുന്നവർ ആലോചിക്കണം കേട്ടോ കൈവച്ചൊന്ന് ആലോചിച്ചു കൊള്ളാൻ നാളത്തെ സ്ഥിതി എന്താണ് അവരുടെ സ്ഥിതി എന്താണ് രക്ഷപ്പെടുമോ അറിയില്ല അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം എല്ലാ സമയത്ത് തിക്കണം സലാത്തും ഖുർആൻ ശരീഫ് ഓതി കൽബും ശരീരം ശുദ്ധീകരിച്ചു കൊള്ളണം കേട്ടോ റബ്ബേ ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണം റഹ്മാനെ സലാമത്താക്കണം റഹ്മാനെ ഞങ്ങളെ ഓരോരുത്തരുടെ ആക്കിബത്ത് നന്നാക്കി തരണം റഹ്മാനെ റബ്ബേ ഇവിടെ തബർക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ ആര് ഭക്ഷിക്കുന്നു ഭക്ഷിക്കുന്നു എല്ലാ അള്ളാഹികളും ബാധ്യമായ രോഗം ശിവ കൊടുക്കണം റഹ്മാനെ അത് ഭക്ഷിക്കലോടുകൂടി മക്കളില്ലാത്തവർക്ക് നീ മക്കളെ കൊടുക്കണം റഹ്മാനെ അതിനെ സഹായിച്ച മോമിനെയും മോമിനാത്തുകളെയും റബ്ബേ അതിൻ്റെ പ്രതിഫലം ദുനിയാവിലും ആഹൃത്ത് നീ കൊടുക്കണം റഹ്മാനെ അത് പാകം ചെയ്തവർക്ക് അതിൻ്റെ ഫ്രതിഫലം ദുന്യാവിലും ആഹൃത്ത് നീ കൊടുക്കണം റഹ്മാനെ മാനായ റബ്ബി ഈ ദ്വാന സ്വീകരിക്കണം റഹ്മാനെ ഈ ദ്വാന വായിബാക്കല്ല റഹ്മാനെ റബ്ബെ ഞങ്ങൾ ഓരോരുത്തരെയും ആക്കിബത്ത് നന്നാക്കിത്തണം റഹ്മാനെ മാനായ റബ്ബേ ഞങ്ങൾ ആക്കിബത്ത് കേടുവന്ന് നരകം കാണുന്ന ഒരവസരം ഞങ്ങൾ ആരും എത്തിക്കല്ല റഹ്മാനെ മാനായ റബ്ബേ ഞങ്ങൾ റോഹിനെ പിടിക്കുന്ന സമയത്ത് റബ്ബേ നല്ല ദിവസം നല്ല സ്ഥലത്ത് വെച്ചു ഞങ്ങൾ അഹലുകാർ വെച്ചു ഞങ്ങൾ റോഹിണി പിടിക്കണം റഹ്മാനെ എല്ലാതെ ബ്ലേശമായ സ്ഥലത്ത് വെച്ചോ പ്രത്യേകിച്ച് ആലിയിൽ വെച്ചോ കണ്ടില്ലേ ഒരു ഉസ്താദിന ആലിയിൽ വെച്ചാണ് റോഹിനെ പിടിച്ചത് കേട്ടോ മറ്റൊരു ഉസ്താദിനെ പിടിച്ചത് ഇവിടത്തേക്ക് ആ ടോയ്ലറ്റ് വെച്ചാണ് വിളിച്ചത് എല്ലാം മക്കളെ കൽബ് നോക്കിയിട്ടാണ് അള്ളാഹുവിൻ്റെ പ്രവർത്തനം കേട്ടോ ഞാനും നിങ്ങളും വലിയ കുത്തുബായതുണ്ടോ ശൈഖായതുണ്ടോ എല്ലാ മക്കളേ ഒന്നും ആയതുകൊണ്ട് ഇവിടെ രക്ഷപ്പെടൂല കേട്ടോ അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം അള്ളാഹുവിനെ പേടിച്ച് ജീവിച്ചു കൊള്ളുവോ നാളെ മഹ്ഷറിൽ ചെന്ന് കഴിഞ്ഞാൽ മക്കളെ ഇവിടെ തന്നെ ഇപ്പോൾ എന്താണ് ഞാൻ നിങ്ങൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഈ ദുന്യാവിൽ ജയിലിലടക്കപ്പെടും ഇവിടെ കത്തിക്കപ്പെടുകയില്ല നരകയില്ല ഇവിടെ നരകത്തിൽ ധരിക്കില്ല നാളെ മഹ്ഷറിൽ എന്താണ് അവിടെ രക്ഷപ്പെടാനില്ല അവിടെ ജയിലിലടക്കപ്പെടുക അവിടെ നരകത്തിട്ട് ധരിക്കപ്പെടുക ചെയ്യുക അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം കേട്ടോ മാത്രമല്ല കോടിക്കണക്കിന് വിദൂരമുള്ള സൂര്യൻ്റെ അതാകം മേട്ട് എത്രയോ ആളുകൾ മരിക്കുന്നു പക്ഷേ അവിടെ മരിക്കാനില്ല കേട്ടോ ഒളിച്ചാണ് സൂര്യനാണ് അതുകൊണ്ട് തന്നെ ഒന്ന് മരിച്ചു കിട്ടിയാൽ തിരക്കേടില്ല ഇല്ല മരിക്കാനില്ല കേട്ടോ യാത്രയാക്കിയതാണ് കബറിൽ നിന്നിങ്ങോട്ട് വന്നതാണ് അതുകൊണ്ട് സൂക്ഷിക്കണം.
കേട്ടോ, നാളെ മഹേശ്വരനുണ്ട്. ആ മഹേശ്വര മക്കളെ അറസ്റ്റിന് നിലയിലുള്ള ഒരു ഭാഗമുണ്ട്. ആ ഭാഗത്ത് ഞാനും നിങ്ങൾ മക്കളെ രക്ഷപ്പെടുമോ അറിയില്ല കേട്ടോ. അതുകൊണ്ട് വളരെ സൂക്ഷിക്കണം. ഉള്ള സമയത്ത് ഉള്ള മണിക്കൂർ സെക്കൻഡ് കളയരുത്. ഉള്ള സമയം തിക്കൂറും എന്താണ് ഫിത്രിയോ ഫസാദോ പറഞ്ഞുണ്ടാക്കി പോകരുത്. കഴിയുന്ന അത്ര തിക്കൂറും സലാത്തും ഖുർആൻ ശരീഫ് ഓതി കൽബും ശരീരും മൊത്തം ശുദ്ധീകരിച്ചു കൊള്ളണം. മാമാരെ എല്ലാവരും പബ്ലിക് റോഡിൽ കൂടി മുഖം മറക്കാതെ നടന്നു കഴിഞ്ഞാൽ ഖബർ ശ്രദ്ധിക്കണം കേട്ടോ. ഖബറിലേക്കാണ് പോക്ക്. ഞാൻ നിങ്ങൾ ഉണ്ടാക്കിയ കൊട്ടാരത്തിലേക്കല്ല കേട്ടോ, ഓരോ ചവിട്ടി ഖബറിലേക്കാണുള്ള ചിന്ത വേണം. ഈ പറയുന്ന തങ്ങൾ പുറത്തെത്തോ അല്ല വീട്ടിലെത്തോ ഇല്ല ഇവിടുന്ന പള്ളിയിലേക്കെത്തോ ഒന്നും ഒരു കൊടുത്തവും ഇല്ല കേട്ടോ. കാരണം അത് ഉസ്താദ് എന്താണ് മയ്യത്ത് കുളിപ്പിച്ച് ഉസ്താദും പോയത് ഓരോ ചവിട്ടടി ഖബറിലേക്കാ. ശ്രദ്ധിക്കണം. അതുകൊണ്ട് റബ്ബെ സലാമത്താക്കണം റഹ്മാനെ, ദുആ സ്വീകരിക്കണം റഹ്മാനെ, ദുആ ഗൈബാക്കുള്ള റഹ്മാനെ. ഞങ്ങളെല്ലാം ജന്നാത്തിൽ ഫിർദൂസ് നികളത്തണം റഹ്മാനെ, ജഹന്നം നരകത്തിൽ ഞങ്ങൾ നീ കരിക്കല്ല റഹ്മാനെ. ആമീൻ റഹ്മത്തിക യാ അർഹമ റഹീമീൻ. Thank you.